ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ മോനെ ഹരേ ആ കാറ് സ്റ്റോപ്പ് ചെയ്യ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ 17ാമത്തെ അധ്യായത്തിൽ വന്ന് നിൽക്കാണ്. 18 ദിവസത്തെ ക്ലാസ് ആണല്ലേ നാളെയും കൂടി ഉള്ള നമ്മുടെ 18 ദിവസത്തെ ക്ലാസ്. ഇന്ന് 17ാമത്തെ അധ്യായം എപ്പോഴേക്കും 94 പേരായി ഇപ്പൊ ലാസ്റ്റ് 95. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഞാൻ ലക്ഷ്മി നീലകണ്ഠൻ 11:30 ബാച്ചിലുള്ളതാണ്. ഇന്ന് കേറാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇതിൽ കയറിയത്. ശരി. ഞാൻ വിചാരിച്ചു കണ്ടപ്പോ മാതാജിനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചു മനസ്സില്. പിന്നെ ഞാൻ ഓർത്ത് ചിലപ്പോ വീഡിയോ ഓൺ ആക്കാത്തതായിരിക്കും. അല്ല, ഞാൻ വീഡിയോ എപ്പോഴും ഓൺ ആയിട്ടാ വെക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. സന്തോഷം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് നാളെ കഴിഞ്ഞ മറ്റന്നാള് നമ്മളെ എക്സാം ആയില്ലേ? എക്സാം ആയി. അയ്യോ, പഠിക്കാനൊരു ദിവസം ഉണ്ടോ? പഠിക്കാനൊരു ദിവസം തരുമോ നമുക്ക്? റിവിഷൻ ചെയ്യാൻ സ്കൂളിലൊക്കെ റിവിഷൻ കിട്ടത്തില്ലേ ഒരു ദിവസം? നമ്മളിവിടെ ഫിസിക്സിനെ കുറിച്ചല്ലല്ലോ പഠിക്കുന്നത്, നമ്മളിവിടെ ഭഗവാനെ കുറിച്ചല്ലേ പഠിക്കുന്നത്. അവിടെ 18 കഴിയണ അന്നാണോ എക്സാം? 19ാമത്തെ ദിവസം തിങ്കളാഴ്ച. ഈ സമയത്ത് എപ്പോഴായിരിക്കും എക്സാം ടൈം? 8:30ക്ക് തന്നെ എക്സാം. അതെ 8:30ക്ക് തന്നെ എക്സാം. 8:30ക്ക് തന്നെ ആയിരിക്കും എക്സാം. നമ്മൾ ഈ ലിങ്കിൽ തന്നെ ആയിരിക്കും എക്സാം ഉണ്ടാകുന്നത്. അവരവരുടെ ബാച്ചിലായിരിക്കും മാതാജി. നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്ക് അവിടെ പറ്റില്ല, സമയം പ്രോബ്ലം ആണെങ്കിൽ ഇവിടെ എഴുതാം. ശരി. പക്ഷെ ഒരിക്കലും എഴുതാൻ പാടുള്ളൂ മാതാജി. എളുപ്പമുള്ളതൊക്കെ അല്ലേ ചോദിക്കുക? അതെ എളുപ്പമുള്ളത് തന്നെയാണ്. നമ്മള് പരീക്ഷയല്ല, നമ്മളൊരു അസസ് ചെയ്യാണ് അല്ലെ. എന്തൊക്കെ കാര്യങ്ങൾ ഈ പറഞ്ഞതിൽ നമ്മളെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്തു എന്നാണ് നമ്മൾ നോക്കുന്നത്. അത്രേ ഉള്ളൂ. നമ്മൾ വല്ലാതെ പരീക്ഷ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പേടിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല. നമ്മൾ പരീക്ഷയ്ക്ക് എന്നുള്ള രീതിയിലല്ല ചിന്തിക്കുന്നത്. നമ്മൾ എന്താണ്, നമ്മൾ ഈ 18 ദിവസം കൊണ്ട് എന്തൊക്കെ നമ്മളെ മൈൻഡിൽ വന്നു. അപ്പൊ അതിൽ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിക്കും. മൾട്ടിപ്പിൾ ചോയ്സ് ആണ്, ഓപ്ഷൻ ഉണ്ട്, കുത്തിയാ മതി. ഇത്തിരി കൂടുതൽ എന്താ വേണ്ടല്ലേ? പേപ്പർ പെന്ന് വേണം, ആള് വേണം എഴുതാൻ. ഞാൻ പറയാം. ഓൺലൈൻ എക്സാം ആണോ? എക്സാമിന്റെ മോഡൽ പറഞ്ഞുതരാം. ഗൂഗിൾ ഫോം ചെയ്യുന്നില്ല. ഗൂഗിൾ ഫോം ചെയ്താല് എല്ലാവരും സബ്മിറ്റ് കൊടുക്കാത്ത കൊണ്ട് പിന്നെ കിട്ടില്ല. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടാവണത് നിങ്ങളെ. അപ്പൊ അതുകൊണ്ട് ഗൂഗിൾ ഫോം നമ്മളിപ്പോ നിർത്തി. ഇപ്പൊ നമ്മൾ മാനുവലി ആണ് ചെയ്യിക്കുന്നത്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ക്വസ്റ്റ്യൻസ് പറയും. നിങ്ങളൊരു പേപ്പർ വേണം, ഒരു പെന്ന് വേണം, എഴുതാൻ ഒരാൾ വേണം, വീഡിയോ ഓൺ ആക്കി വെക്കണം.
ക്വസ്റ്റ്യൻ പറയും. ക്വസ്റ്റ്യൻ ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, നമ്മളിപ്പോ ഇപ്പൊ ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട് ചോദ്യം എന്ന് വിചാരിക്കും. അപ്പൊ ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ടെന്ന് ഓപ്ഷൻ തരും, 3 ഓപ്ഷൻ തരും, 3 4 ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ അതിൽ എത്ര അധ്യായങ്ങൾ ഉണ്ടെന്നുള്ള ആൻസർ മാത്രം എഴുതാം. ഒന്നാമത്തെ നമ്പർ ഇടാം, ആൻസർ എഴുതുക. അങ്ങനെ 10 ക്വസ്റ്റ്യൻ ഉണ്ടാവും, 10 എണ്ണത്തിന് ആൻസർ ചെയ്യുക. എല്ലാവരും എഴുതി കഴിയുമ്പോൾ ഞാൻ ഓരോന്നിന്റെ ആൻസർ പറയും, നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യണം. നിങ്ങൾ തന്നെ ആൻസർ ചെക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ മാതാജിമാര് പേര് വിളിച്ചിട്ട് മാർക്ക് ചോദിക്കും ഓരോരുത്തരുടെ. അപ്പൊ എല്ലാവരും മാർക്ക് പറഞ്ഞു കൊടുക്കണം, പേര് കറക്റ്റ് ആയിട്ട് പറയണം. പിന്നെ ഗ്രൂപ്പിൽ നമ്മൾ പേരിടും, സ്പെല്ലിംഗ് കറക്റ്റ് ആയിരിക്കണം, കാരണം സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടത് ആ പേരിലായിരിക്കും നമ്മുടെ. അപ്പൊ അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കുക. വീഡിയോ ഓൺ ആക്കിയിട്ട് എക്സാം എഴുതണം. വീഡിയോ ഓൺ ചെയ്തിട്ട് എക്സാം എഴുതണം. തോറ്റു പോവില്ലായിരിക്കും അല്ലേ? തോറ്റൊന്നും മാതാജി ഇത്രയും നാളുണ്ടായ കഷ്ടപ്പാട് എന്തായാലും ഇതിലുണ്ടാവില്ല നമുക്ക്, അതെ അല്ലേ? അല്ല ഇത് നമുക്ക് വിജയമാണ്. കാരണം ഭഗവാനെ കുറിച്ച് 18 ദിവസം 18 മണിക്കൂർ നമ്മൾ ഇത്രയും കാര്യങ്ങൾ കേട്ടു. അതിനേക്കാളും വലിയ വിജയം നമുക്കുണ്ടോ? അതല്ല മാതാജി, ഒരു സത്യം പറയട്ടെ, വീണ്ടും വീണ്ടും ഈ ക്ലാസ് കേട്ടോണ്ടേ ഇരിക്കാനാ തോന്നണത്. അതാണ് ഇനിയും കേൾക്കാം. അത് ശരിയാണ് മാതാജി, അത് ശരിയാ. സമയാവുമ്പളേ എന്തുണ്ടെങ്കിലും സമയാവാൻ കാത്തിരിക്കും. എല്ലാവർക്കും അങ്ങനെ തോന്നുന്നെങ്കിൽ എത്ര നല്ലതല്ലേ മാതാജി. നമ്മളെ 18 ദിവസം പോയത് അറിഞ്ഞതേ ഇല്ല. 18 ദിവസം പോയത് ശരിക്കും അറിഞ്ഞതേ ഇല്ല. എല്ലാവർക്കും അങ്ങനെ തോന്നുന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ടൈം ടേബിളിൽ ഒരു ചേഞ്ച് വന്നു. മറ്റേ രാത്രി 9:00-ക്കും 10:00-നൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുന്നവരെ ഞാൻ പറയും 8:15-ന്റെ ഉള്ളിൽ ഭക്ഷണം കഴിക്കാൻ വന്നാൽ ഭക്ഷണം കിട്ടും. ഭക്ഷണം അതുവരെ നേരത്തെ എത്തിക്കഴിഞ്ഞു. അതെ, അല്ല നമ്മളെല്ലാവരും ആ രീതിയിൽ ഈ പറഞ്ഞ പോലെ എത്തിക്കഴിഞ്ഞാല് നമ്മളെ കേരളം ഗോലോക വൃന്ദാവനാക്കാൻ പറ്റും നമുക്ക്. എനിക്ക് വന്ന മാതാജി ഞാനാ ഫസ്റ്റ് വരുന്നേന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വന്നു കഴിഞ്ഞിട്ടാ ബാക്കി എല്ലാരും വരുന്നത് എനിക്ക്. ജയലക്ഷ്മി മാതാജീന്റെ പ്രാർത്ഥന കേട്ടുകൊണ്ടാണ്. ഇപ്പൊ ക്വസ്റ്റ്യൻ മനസ്സിലായില്ലേ എങ്ങനത്തെ ആയിരിക്കും? ഇതേപോലെ ആയിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നത്. അതേപോലത്തെ എളുപ്പത്തില്, അതായത് എല്ലാവർക്കും മനസ്സിലാകുന്ന, നിങ്ങൾക്ക് നമ്മളെ ക്ലാസ്സിൽ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങളായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അല്ലാതെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം പഠിക്കണം എന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ ഓർത്തെഴുതുക, എന്താ നമ്മളെ മൈൻഡിൽ നിൽക്കുന്നത് അത് നമുക്ക് എഴുതാം. നമുക്കറിയാലോ എന്തൊക്കെ കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടെന്ന്, അത്രേ ഉള്ളൂ. അതാണ് എക്സാം ഉണ്ടാവുക കേട്ടോ. ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, പേര് കേട്ടില്ല. എക്സാം എന്നാണ്? തിങ്കളാഴ്ചയാവും. നാളെ 18ാമത്തെ തീയതി, തിങ്കളാഴ്ച രാത്രി 8:30 തന്നെ. തിങ്കളാഴ്ച 8:30 തന്നെ. വേറെ ആരാ ഇതിന്റെ ഇടയിൽ എന്താ ചോദിച്ചത്? പക്ഷെ ഇതിപ്പോഴും കയറാൻ പറ്റത്തുള്ളൂ. എനിക്ക് തിരിഞ്ഞില്ല മാതാജി, എന്താ പറഞ്ഞത്? ഞാൻ ചോറ്റാനിക്കരയാണുള്ളത്, ക്ലാസ്സിൽ കയറാൻ പറ്റൂല. പ്രഭുന്റെ മനസ്സിലായി, ശ്രീനിവാസ് പ്രഭുന്റെ പറഞ്ഞ മനസ്സിലായി. മാതാജി എന്താ പറഞ്ഞത്? ഈ എക്സാം ജയിച്ചാൽ മാത്രമല്ല എല്ലാവർക്കും കയറാട്ടോ. എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നു മാത്രമേ ഉള്ളൂ. എക്സാം എഴുതാത്തവർക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. പക്ഷെ എക്സാം എല്ലാവരും എഴുതണം. കാരണം ഇത് നമ്മൾ എന്തൊക്കെ നമുക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞ് നമുക്ക് അറിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ട്, അല്ലാതെ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് നമുക്ക് ഒന്നും ചെയ്യാനില്ല ആർക്കും. സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് അയച്ചു തരും. എങ്ങനെ അയച്ചു തരുന്ന സർട്ടിഫിക്കറ്റ് ഇതിൽ തന്നെയാണോ മാതാജി? നിങ്ങൾ അതൊന്നും ടെൻഷനടിക്കണ്ട. നിങ്ങളുടെ പേര് കറക്റ്റ് കിട്ടണം, ഫോൺ നമ്പർ കിട്ടിയാൽ മാത്രം മതി നമുക്ക് ഇവിടെ. ബാക്കി നിങ്ങൾക്ക് അവിടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടും ഇതേപോലെ തന്നെ. മാതാജി ഞാനേ ലെവൽ ഫസ്റ്റ് എക്സാം എഴുതിയിരുന്നു. എനിക്ക് സർട്ടിഫിക്കറ്റ് വന്നില്ല. സെക്കൻഡ് ലെവല് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഇലക്ഷനൊക്കെ ആയി കാൻഡിഡേറ്റ് ഒക്കെ ആയിരുന്നു. ചെയ്തോളൂ, ലെവൽ 1-ന്റെ എക്സാം കൂടെ അറ്റൻഡ് ചെയ്തോളൂ കേട്ടോ. ഈ പ്രാവശ്യം രണ്ടാമത് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, താങ്ക് യു മാതാജി. ഇതിന് ID കാർഡോ അങ്ങനെ എന്തെങ്കിലും വേണോ മാതാജി? വേണ്ട, നിങ്ങളുടെ പേരും ഫോൺ നമ്പർ കിട്ടിയാൽ മതി, മാത്രം മതി. ഓക്കെ. ഞാൻ കുറച്ചു ദിവസമായി ക്ലാസ്സിൽ കയറിയിട്ട് കുറെ കാര്യങ്ങളുണ്ടായിരുന്നു.
വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ഇതായിരുന്നു. രാഹുൽ പ്രഭുവിനെ ശരിയാ, ഞാൻ കാണാറുണ്ടായിരുന്നില്ല, ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കുറച്ച് ദിവസം നമ്മുടെ മാമനോടെ കല്യാണമൊക്കെ ആയിരുന്നു, അതിനിടയിൽ കുറെ തിരക്കിൽപ്പെട്ടു പോയി. പറ്റുന്ന പോലെ എക്സാം എഴുതിക്കോളൂ എന്തായാലും. ലെവൽ 2 കയറാം, കാരണം ലെവൽ 2 ഒന്നാമത്തെ അധ്യായം തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യല്ലേ. ലെവൽ 2 എന്നാ സ്റ്റാർട്ട് ചെയ്യണം മാതാജി? എക്സാം കഴിഞ്ഞ് പിറ്റേന്ന് തുടങ്ങി. ഇനി നമുക്ക് ക്ലാസ് തുടങ്ങാം, അല്ലെങ്കിൽ നമ്മളെ 17ാമത്തെ അധ്യായം ഇവിടെ നിൽക്കും, തീരില്ല. നമുക്ക് തുടങ്ങാം, ഇതിൽ കുറച്ചധികം ഉണ്ട് നമുക്ക്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ലാസ്റ്റ് സംശയം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 17ാമത്തെ അധ്യായം ശ്രദ്ധാ വിഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ശ്രദ്ധാ വിഭാഗങ്ങൾ. അപ്പൊ നമ്മളെ റിവിഷന്റെ ടൈമാണ് ഇപ്പൊ പോയതെന്ന്. ദേവാസുര ഭാവങ്ങൾ 16ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ഓടിച്ചു പറയാം, സമയം നമ്മളെ പോയി. ദേവാസുര ഭാവത്തില് ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള സ്വഭാവത്തെ കുറിച്ച് അല്ലെ 26 ഗുണങ്ങള് ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. ദൈവിക ഗുണങ്ങൾ ആസുരിക സ്വഭാവങ്ങളും കണ്ടു. പിന്നെ ഭഗവാൻ പറഞ്ഞു ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടുന്നില്ല എന്ന് കണ്ടു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? നരകത്തിന്റെ കവാടങ്ങൾ അല്ലെ. അതെ. മനുഷ്യര് 2 തരത്തിലുണ്ട്. യമനിയമത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു നമ്മൾ എന്ത് ചെയ്യണം? ധർമ്മശാസ്ത്രത്തിൽ നമ്മൾ മനസ്സിലാക്കണം എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ശാസ്ത്രങ്ങൾ അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യന്റെ 4 ന്യൂനതകൾ നമ്മൾ കണ്ടു അല്ലെ. ഇതൊക്കെയാണ് നമ്മൾ 16ാമത്തെ അധ്യായത്തില് നമ്മൾ കണ്ടത്. കൂടുതൽ പോകുന്നില്ല ഡീറ്റെയിൽ, അപ്പൊ നമ്മളെ സമയം പോകും. അപ്പൊ അതുകൊണ്ട് അടുത്ത അധ്യായത്തിലേക്ക് പോകാം. ഇന്ന് 17ാമത്തെ ഓർമ്മ ഉണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലായതല്ലേ? 16ാമത്തെ അധ്യായം 17ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. ശ്രദ്ധാ വിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ് അറിയാവോ? ശ്രദ്ധ, വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. നമ്മളെ വിശ്വാസത്തിനനുസരിച്ചാണ് നമുക്ക് വിശ്വാസവും നമുക്ക് എന്ത് ആയിട്ട് ബന്ധമുണ്ട്? നമ്മുടെ ഗുണങ്ങളായിട്ട്, ത്രിഗുണങ്ങളായിട്ട് ബന്ധം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത് ഈ ത്രിഗുണങ്ങള് നമ്മൾ പറഞ്ഞു. നമ്മുടെ ത്രിഗുണങ്ങളെ ബാധിക്കുമ്പോ ത്രിഗുണങ്ങളുടെ സ്വാധീനം നമ്മുടെ സ്വഭാവത്തെ ബാധിക്കും, പ്രവൃത്തിയെ ബാധിക്കും. അതനുസരിച്ച് നമുക്ക് എന്താണ് ഓരോ വിശ്വാസങ്ങൾ വരും. നമ്മളെ ത്രിഗുണങ്ങൾ അനുസരിച്ച് നമുക്ക് ഓരോ വിശ്വാസങ്ങൾ വരും. അപ്പൊ ഈ അധ്യായത്തില് 4 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത്. ഒന്ന് ഭക്ഷണം. നമ്മുടെ ഭക്ഷണക്രമം ഈ ത്രിഗുണങ്ങൾ അനുസരിച്ച് നമുക്ക് മാറ്റം ഉണ്ടാവും. ഇപ്പൊ സത്വ രജോ തമോ ഗുണങ്ങളിലുള്ളവരുടെ ഭക്ഷണ രീതി 3 തരത്തിലായിരിക്കും. പിന്നെ യജ്ഞം, ദാനം, തപസ്. ഈ 4 കാര്യങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്നത്. ഭക്ഷണത്തെ കുറിച്ചും യജ്ഞങ്ങളെ കുറിച്ചും ദാനത്തെ കുറിച്ചും തപസ്സിനെ കുറിച്ചും. ഇത് 3 ഗുണത്തിലുള്ളതും സത്വ രജോ തമോ ഗുണത്തിലെ ഈ കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് പഠിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഭക്ഷണത്തിൽ കൂടെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ ഏത് ഗുണത്തിലാണെന്നുള്ളത്. ഒരു സംശയം ഇല്ലാണ്ട് നമുക്ക് അറിയാൻ പറ്റും. ബാക്കി ചിലപ്പോൾ നമുക്കൊരു സംശയം നിൽക്കും, ഇതാണോ അതാണോ എന്നുള്ളത്. ഭക്ഷണം മനസ്സിലാവുമ്പോ ശരിക്കും അറിയാൻ പറ്റും നമുക്ക് ഏത് ഗുണത്തിലാണ് നമ്മൾ വരുന്നത് എന്നുള്ളത്. നമുക്ക് അപ്പൊ അധ്യായത്തിലേക്ക് പോകാം. ഇന്ന് അധ്യായം 17 ശ്രദ്ധ വിഭാഗങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച യേ ശാസ്ത്രാവിധിമുത്സിച്യ യജന്തെ ശ്രദ്ധയാ നിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്തമോഹോ രജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഇപ്പൊ ഭഗവാൻ ഇവിടെ ചോദിക്കുകയാണ് അല്ലെ, അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, കൃഷ്ണ എന്താണ് ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ, ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ ഇങ്ങനെ ചോദിക്കാൻ കാരണം എന്താണ്? കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ആസുരിക സ്വഭാവത്തിലുള്ളവര് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ്, ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാത്തവരാണെന്നൊക്കെ പറഞ്ഞു ഭഗവാൻ. അപ്പൊ അർജുനൻ ഇവിടെ ചോദിക്കുകയാണ്, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവരിൽ ഈ 3 ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? സ്വത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധാ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭരതശ്രേഷ്ഠ,
ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തുക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇവിടെ ആ വ്യത്യസ്തമായ ത്രിഗുണങ്ങൾ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് അപ്പൊ ഓരോരുത്തരും ഓരോ ഗുണത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അതനുസരിച്ച് ഓരോരുത്തരും എന്താണ് ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. ഇപ്പൊ നമുക്ക് ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ച് നമുക്ക് എന്ത് വരാണ് ഓരോ വിശ്വാസം നമ്മളിൽ വളർന്നു വരും. ആ ഗുണങ്ങൾക്കനുസരിച്ച് ജീവാത്മാക്കൾ ജീവസത്തകൾ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ അതനുസരിച്ചാണ് ഓരോ ജീവാത്മാക്കളും ഓരോ പ്രത്യേക വിശ്വാസം ഉള്ളവരെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഇവിടെ യജന്തെ സാത്വിക ദേവാൻ യക്ഷരക്ഷാസി രാജസഃ പ്രേതാൻ ഭൂതഗണാംശ്ചൈന്യ യജന്തെ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? സ്വാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കും. അപ്പൊ ഓരോരുത്തരും ആരാധിക്കുന്നത് ആരെയാണെന്ന് പറയാണ്. അപ്പൊ സാത്വിക ഗുണങ്ങള് സാത്വിക സ്വഭാവത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കും. രാജസിക സ്വഭാവത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണപ്രധാനികൾ ആരാധിക്കും? ഭൂതപ്രേതങ്ങളെ ആരാധിക്കും. അപ്പോ ഇതിൽ ഭഗവാൻ ആരാധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. അവരാരാണ് ആരാധിക്കുന്നത്? സാത്വികര് ദേവന്മാരെ ആരാധിക്കും. രാജസ്യ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവർ ഇതിലേത് കാറ്റഗറിയിൽ വരും? വസുദേവ അവസ്ഥയിലുള്ളവര്. വസുദേവ അവസ്ഥയിലുള്ളവര്. ഹരേ കൃഷ്ണ. അപ്പം മനസ്സിലാവുന്നുണ്ട് അല്ലെ നമുക്ക്? അതായത് ഈ 3 ഗുണത്തിനും അതീതമായ ഒരു അവസ്ഥ വസുദേവ അവസ്ഥ അല്ലെങ്കിൽ ശുദ്ധ സത്വം എന്ന് പറയും അല്ലെ. ആ ശുദ്ധ സത്വത്തിൽ അല്ലെങ്കിൽ വസുദേവ അവസ്ഥയിലുള്ളവരാണ് ആരെ ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവര്. മനസ്സിലായില്ലല്ലോ? അപ്പൊ ഈ 3 കൂട്ടര്, ഒരു കൂട്ടര് ദേവന്മാരെ ആരാധിക്കും, ഒരു കൂട്ടര് അസുരന്മാരെ ആരാധിക്കും, ഒരു കൂട്ടര് ഭൂതപ്രേതങ്ങളെ ആരാധിക്കും. പക്ഷെ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? വസുദേവ അവസ്ഥയിലുള്ളവര് അല്ലെങ്കിൽ വിശുദ്ധ സത്വത്തിലുള്ളവർ ഭഗവാനെ ആരാധിക്കും. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് ഇവിടെ? അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാബലാന്വിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമാമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഇവിടെ എന്താ പറഞ്ഞ? അസുരന്മാര് എങ്ങനെയുള്ളവരാണെന്ന് പറഞ്ഞത്? കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായിട്ട് ആഗ്രഹങ്ങൾ കൊണ്ട് ഭയങ്കര കഠിനമായിട്ടുള്ള അത്യാഗ്രഹം കൊണ്ട് അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും അപ്പൊ സ്വന്തം ശരീരത്തെ അല്ലെങ്കിൽ ആ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്, ശാസ്ത്രങ്ങൾക്ക് എതിരായിട്ട് ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിലുള്ള തപസ്സുകൾ അനുഷ്ഠിക്കുന്നവരാരാണ്? അസുരിക സ്വഭാവത്തിലുള്ള അങ്ങനെയുള്ളവര് വിഡ്ഢികളാണ്, അസുരന്മാരാണ്. അതായത് ഭഗവാൻ ഒരിക്കലും ഇവരെന്ത് ചെയ്യുന്നില്ല? പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പ്രവൃത്തികള് എന്തിലേക്ക് നയിക്കുന്നതാണ്? നമ്മളെ മരണത്തിലേക്ക് പോലും നമ്മളെ നയിക്കുന്നതായിരിക്കും. അപ്പൊ ഇത് ഭഗവാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരാരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണ്. ഇവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടുന്നില്ല എന്ന് ഭഗവാൻ ഇന്നലെ നമുക്ക് പറഞ്ഞു തന്നു. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു. ഇങ്ങനെയുള്ളവര് അസുര സ്വഭാവികളാണെന്ന് പറയാണ്. ഇനി നമ്മൾ പറഞ്ഞു ഓരോരുത്തർക്കും ഓരോന്നിനും വ്യത്യാസങ്ങൾ. അത് അടുത്ത ശ്ലോകത്തിൽ ഇതാ പറഞ്ഞത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാദാനം തേഷാം ഭേദാമിമം ശൃണു. അപ്പൊ മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും എന്താണ്? ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പൊ ഭക്ഷണ വിഷയത്തിൽ പോലും മനുഷ്യർക്ക് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് ഭക്ഷണ വിഷയത്തിൽ പോലും വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതേപോലെ തന്നെ യജ്ഞവും ദാനവും തപസ്സും ഇവരുടെ കാര്യത്തിലും എന്തുണ്ട്? വ്യത്യാസങ്ങൾ ഉണ്ടാകും. അപ്പൊ ഇതിനെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഇനി ഇതിനെ കുറിച്ച് ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയാൻ. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്?
ഹരേ കൃഷ്ണ. കുറച്ച് ഉണ്ടോ? കുഴപ്പമില്ല മാതാജി. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഇവിടെ പറഞ്ഞതാണ്. ഇപ്പൊ ഇത് ഇനിയിപ്പോ തുടങ്ങാണ് നമ്മൾ. ഇപ്പൊ ഇതുവരെ പറഞ്ഞത് അർജുനൻ ചോദിക്കായിരുന്നു, നമ്മൾ എന്താ പറഞ്ഞ ഈ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാത്ത ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് അല്ലെ, അങ്ങനെയുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ് പറഞ്ഞത് ഭഗവാൻ? ഒരിക്കലും അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടില്ല എന്നാണ് പറഞ്ഞത് അല്ലെ. അവർക്ക് ഒരിക്കലും കിട്ടില്ല. അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവര് വീണ്ടും വിശ്വാസമുള്ളവരെന്ന് പറയും. ഭഗവാൻ എന്താ പറഞ്ഞത് ഇവിടെ? താമസികമായിട്ട് പറയും. അപ്പൊ ഓരോരുത്തരെ കുറിച്ച് പറയാണ് അല്ലെ ഭഗവാനോടെ പറഞ്ഞത്. 3 ഗുണങ്ങളുണ്ട്. ആ 3 ഗുണങ്ങൾ ഏതെങ്കിലും സ്വാധീനിക്കും. സാത്വികോ രാജസികോ താമസികമായിട്ട് സ്വാധീനിക്കും. അപ്പൊ ഓരോ ഗുണത്തിനനുസരിച്ച് അവർ ഓരോ വിശ്വാസം വളർത്തിയെടുക്കും. അതിനനുസരിച്ചാണ് ജീവാത്മാക്കളെ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ സാത്വികര് ദേവന്മാരെ ആരാധിക്കും. രാജസിക സ്വഭാവത്തിലുള്ളവര് ഭൂതപ്രേതന് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേത പിശാചുകളെ ആരാധിക്കും എന്ന് പറഞ്ഞു. ഇനി ഓരോരുത്തരും അസുരന്മാരെ കുറിച്ച് പറഞ്ഞാണ് എന്താ പറഞ്ഞത്? അത്യാഗ്രഹം കൊണ്ട് സ്വന്തം ശരീരത്തെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ളവര്, നമ്മളെ ശാസ്ത്രങ്ങൾക്ക് എതിരായിട്ട് ചെയ്യുന്ന തപസ്സുകൾ, അതൊക്കെ ചെയ്യുന്നവരാരാണ്? വിഡ്ഢികളാണ്, അസുരന്മാരാണെന്നാണ് പറയുന്നത്. ഇനി ഭക്ഷണ വിഷയത്തിൽ പോലും ഈ ഗുണങ്ങൾ അടിസ്ഥാനത്തില് വ്യത്യാസങ്ങൾ ഉണ്ടാകും. യജ്ഞവും ദാനവും തപസ്സും അതിലും ഉണ്ടാകും. അത് ഓരോന്നായിട്ട് ഇനി ഭഗവാൻ പറയാൻ പോകാണ്. അപ്പൊ അതിനു മുന്നേ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ജീവാത്മാവും ജീവസത്ത ആത്മാവ് ഇത് തമ്മിൽ വല്ല വ്യത്യാസം ഉണ്ടോ? ജീവാത്മാവ്, ജീവസത്ത, ആത്മാവ്. ഹരേ കൃഷ്ണ. ജീവസത്താത്മാവെന്ന് വെച്ചാൽ ഇത് ആത്മാവിനെ അറിയുന്ന അങ്ങനാണോ? അറിയില്ല. ഞാൻ ചോദിക്കുന്ന ഈ 3 വാക്കുകൾ തമ്മില് വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ജീവാത്മാവ്, ആത്മാവെന്ന് പറയുമ്പം ജീവനില്ലാത്ത അവസ്ഥ. ജീവാത്മാവെന്ന് പറയുമ്പോ അല്ല മാഡം, നമ്മുടെ ശരീരത്തിലുള്ളതല്ലേ ജീവാത്മാവ്? അതെനിക്ക് സംശയം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോ ജീവാത്മാവ്. ആത്മാവോ? ജീവൻ ശരീരം വിട്ടുപോയിട്ടുള്ള ആത്മാവാണോ? എന്ത്? ജീവൻ വിട്ടുപോയിട്ട് സത്തുപോയിട്ടുള്ളത്. നമുക്ക് ഒന്നാമത്തോട്ട് പഠിക്കാം, കിട്ടും കൂടി. അത് ഞാനേ വേറൊരു 4ാമത്തെ ലെവലില് ഒരു ക്ലാസ്സിൽ ഒരു സംശയം ചോദിക്കുന്നത് കേട്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അവിടെ എത്തിയപ്പോ അവർക്ക് ആ കൺസെപ്റ്റ് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കിയതാണ്, നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട്. അതായത് ജീവാത്മാവെന്ന് പറഞ്ഞാലും ആത്മാവെന്ന് പറഞ്ഞാലും ജീവസത്ത എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് കേട്ടോ. ജീവാത്മാവ് എന്ന് പറഞ്ഞാലും ജീവസത്ത എന്ന് പറഞ്ഞാലും ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. നമ്മുടെ ആത്മാവിനെയാണ് നമ്മള് ജീവാത്മാവ് എന്ന് പറയുന്നതും ജീവസത്ത എന്ന് പറയുന്നത് എന്തിനാണ്? ആത്മാവിനെ തന്നെയാ പറയുന്നത്. എല്ലാതും ഒന്ന് തന്നെയാ. അത് മനസ്സിലായോ? മനസ്സിലായി മാതാജി. ക്ലാസ്സിൽ കേട്ടത്. അപ്പൊ ഞാൻ ഓർത്തു 4ാമത്തെ ലെവലിൽ എത്തിയിട്ടാണ് ആ ഒരു സംശയം അവിടെ ചോദിക്കുന്നത് കേട്ടത്. അപ്പൊ എന്റെ മനസ്സിൽ തോന്നി 4ാമത്തെ ലെവലിൽ 1ാമത്തെ ലെവലിൽ തീരേണ്ട സംശയമാണത്. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾക്കും ആ കൺസെപ്റ്റ്. അതായത് ജീവാത്മാവ് എന്ന് പറയുന്നതും ആത്മാവ് എന്ന് പറയുന്നതും ജീവസത്ത എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? നമ്മൾ ആത്മാവ്. പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പരമാത്മാവ് ഭഗവാനാണ്. ഈശ്വരനല്ലേ? ജീവാത്മാവ് ശരീരത്തെ പറ്റി മാത്രം അറിയുമ്പോൾ പരമാത്മാവ് എല്ലാ കാര്യങ്ങളും അറിയും. പരമാത്മാവ് ഭഗവാൻ. ജീവാത്മാവിന് തന്റെ ശരീരത്തെ മാത്രം. ആരാണ് ജീവാത്മാവ്? ആരാണ്? ആത്മാവ് നമ്മുടെ ശരീരത്തിലെ ആത്മാവ് നമ്മള് തന്നെ. തന്നെയാണ് ജീവാത്മാവ്. ഷെയർ ക്ലോസ് ചെയ്തിട്ടൊന്ന് ചോദിക്കട്ടെ. ജീവാത്മാവും പരമാത്മാവും ഗുണത്തിലൊന്നാണ്, പക്ഷെ ക്വാളിറ്റിയിലൊന്നാണ്, ക്വാണ്ടിറ്റിയില് വ്യത്യാസമുണ്ട്. അതൊന്നും എനിക്കറിയണ്ട. ഈ ജീവാത്മാവ് ആരാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ജീവാത്മാവ് ആരാണ്? അതാണ് അറിയേണ്ടത്. ജീവാത്മാവ് ആരാണ്?
ഭഗവാൻ അർജുനന് ഫസ്റ്റ് പറഞ്ഞു കൊടുത്ത കാര്യമാണ് അല്ലേ? നീ ആരാണ്? നീ അർജുനനല്ല, നീ ശരീരമല്ല ആത്മാവാണെന്നാ പറഞ്ഞത് ഫസ്റ്റ് അല്ലേ? അപ്പൊ നമ്മൾ ആരാണ്? ജീവാത്മാവും പരമാത്മാവും ആരെന്ന് വെച്ചാല് പരമാത്മാവ് ഭഗവാനാണ്, ജീവാത്മാവ് ആരാണ്? നമ്മൾ തന്നെയാണ്. നമ്മള് തന്നെയാണ്. ഞാൻ ആരാണ്? ഞാൻ എന്റെ പേരല്ല, ഞാൻ ആത്മാവാണ് അല്ലെ? ശരീരത്തിന്റെ പേരാണ് നമ്മളാ പറയുന്നത്. ആത്മാവ് പോണോടെ ആ ശരീരത്തിന്റെ പേര് പോയില്ലേ? അവിടെ കഴിഞ്ഞില്ലേ? ശരീരത്തിന് പിന്നെ പേര് പറയുന്നുണ്ടോ ആരെങ്കിലും? ഇല്ല. ആ ശരീരം പിന്നെ ജഡവസ്തു ആണത് അല്ലെ? അപ്പൊ ആ ശരീരത്തിന്റെ പേരും ഉള്ളത്. അപ്പൊ നമ്മൾ ആരാണ്? ആത്മാവ്. ആത്മാവാണ്. ആത്മാവ് എന്ന് പറയുന്നതും ജീവസത്ത എന്ന് പറയുന്നതും ജീവാത്മാവ് എന്ന് പറയുന്നതും ഒന്ന് തന്നെ. ആരെ കുറിച്ചാ പറയുന്നത്? അതെല്ലാം നമ്മളെ കുറിച്ച് തന്നെ കുറിച്ചാണ് പറയുന്നത്. പരമാത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാനാണ്, ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളാണ്. ബാക്കിയാണ് പിന്നെ വ്യത്യാസങ്ങൾ. ആദ്യം നമ്മളും ജീവാത്മാവാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളാണ് ജീവാത്മാവ്, ഭഗവാനാണ് പരമാത്മാവ്. ജീവാത്മാവ് എന്ന് പറയുന്നതും ജീവസത്ത എന്ന് പറയുന്നതും ആത്മാവ് എന്ന് പറയുന്നതും നമ്മൾ തന്നെയാണ്. എന്റെ നെറ്റ് പ്രോബ്ലം ഉണ്ടോ? വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട് എന്റെ? ഇല്ല അവിടെ പ്രോബ്ലം ആയിരിക്കും. ഒന്ന് നോക്കിക്കോളൂ. വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പൊ ഇപ്പൊ ക്ലിയർ ആയല്ലോ അത്? ക്ലിയർ ആണ്. ഇനി ചോദിക്കരുത്. ലെവൽ 4 പറഞ്ഞാൽ ചോദിക്കുമ്പോ ആ ക്ലാസ് മനസ്സിലാവാണ്ടല്ല നമുക്കത്. അപ്പൊ ആരെങ്കിലും മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. നമ്മൾ പഠിച്ചു പോകേണ്ട കാര്യങ്ങളല്ല അതൊക്കെ. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചത് മണ്ടത്തരാവുന്നൊന്നും ചിന്തിക്കരുത്. നമ്മൾ സംശയം ചോദിക്കുമ്പോഴാണ് അത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ചോദിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി നമ്മള് ഭഗവാൻ പറഞ്ഞു അല്ലെ, ആഹാരത്തിലും യജ്ഞത്തിലും ദാനത്തിലും തപസ്സിലും ഒക്കെ ഈ 3 ഗുണങ്ങൾ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. അപ്പൊ അതിന് ഓരോന്നോരോന്നായിട്ട് പറയാണ് ഇവിടെ. അപ്പൊ ഫസ്റ്റ് ഭക്ഷണത്തിന്റെയാണ് എടുത്തിരിക്കുന്നത്. ആയു സത്താബലാരോഗ്യ സുഖ പ്രീതി വിവർദ്ധനഃ രസ്യ സ്നിഗ്ധ സ്ഥിരാകൃത്യ ആഹാര സ്വാത്വിക പ്രിയഃ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സ്വാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നത്, രസവത്ത് ടേസ്റ്റ് ഉള്ളത്, പിന്നെ പ്രീതികരമായിട്ടുള്ളത്, നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് അതിനോടൊരു ആകർഷണം തോന്നുന്നത്, സ്നിഗ്ധമായിട്ടുള്ളത്, അത് അത്യാവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണം, ആസ്വാദ്യകരമായിട്ടുള്ള ആഹാരമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് ഓജസ്സും തേജസ്സും ഊർജ്ജവും ഒക്കെ പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എന്ന് പറഞ്ഞത് നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്ന ഭക്ഷണം, ശരീരത്തിന് ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നത്, രസവത്തായിട്ടുള്ളതും, പിന്നെ അതുപോലെ തന്നെ എന്താണ് പറഞ്ഞത്, അത്യാവശ്യം കൊഴുപ്പുള്ളതായിട്ടുള്ളതും നമുക്ക് സംതൃപ്തി നൽകുന്നതും പ്രീതികരമായിട്ടുള്ളതായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഭക്ഷണം എന്ന് പറയുന്നത്. ഇത് നമ്മളെ ഇസ്കോണില് നമ്മൾ പറഞ്ഞല്ലേ, നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് എല്ലാം നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് സമർപ്പിച്ചിട്ടാണ് നമ്മളത് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന് നിവേദിക്കുന്നതാണ് ഇങ്ങനെ. അപ്പൊ നമ്മൾ കഴിക്കാനുള്ളത് എല്ലാം, ഇപ്പൊ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, പാലുൽപ്പന്നങ്ങളായിക്കോട്ടെ, ചോറ് കറികളെല്ലാം നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് സമർപ്പിക്കും. എന്തില്ലാതെ? ഉള്ളി വെളുത്തുള്ളി ഒഴിവാക്കിക്കൊണ്ട്. നോൺ വെജ് പിന്നെ നമ്മൾ പറയണ്ടല്ലോ, അതൊന്നും ഇല്ലാതെ ഭഗവാന് സമർപ്പിക്കുന്നത്. അതാണ് ഇസ്കോണില് ഭഗവാന് നമ്മള് ഭക്ഷണം ഓഫർ ചെയ്യുന്ന ഒരു രീതിയാണിത്. ഇനി രണ്ടാമത്തത് രാജസിക സ്വഭാവത്തിലുള്ളവരുടെ എന്താ പറയണത് ഇവിടെ? കട്മള ലവണ തീഷ്ണ രുക്ഷാവിദാഹിനഃ ആഹാര രാജസാശ്രേഷ്ഠ്യ ദുഃഖ ശോകാമയ പ്രദഃ. എന്താ പറഞ്ഞ? കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ ഇവിടെ കയ്പുള്ള ഭക്ഷണങ്ങള്, പുളിപ്പ്, ഉപ്പ്,
കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്ന് വെച്ചാല് ഡ്രൈ ആയിട്ടിരിക്കുന്ന ഭക്ഷണങ്ങളില്ലേ, ഭയങ്കര വരണ്ട് ഇരിക്കുന്ന അത് എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ആര് ഇഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷ്യങ്ങൾ നമുക്കറിയാം എന്താണ്? ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നത്. അപ്പൊ പുളിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പുളിയുള്ളത്, കയ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക, കയ്പയ്ക്ക അതിന്റെ കയ്പല്ല, അല്ലാതെ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുക. പിന്നെ ഭയങ്കര പുളി, ഭയങ്കര ഉപ്പ്, കടുത്ത ചൂട്, ഭയങ്കര എരിവ്, അതായത് എല്ലാതും നോർമലിനേക്കാളും കൂടുതലായിരിക്കും ആരാഗ്രഹിക്കുന്നത്? രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അത് സാധാരണ നമുക്ക് വേണ്ട എരിവിനേക്കാളും, സാധാരണ വേണ്ട പുളിയേക്കാളും, സാധാരണ വേണ്ട ഉപ്പിനേക്കാളും എല്ലാം കൂടുതൽ വേണം. അങ്ങനെ ആയിരിക്കും ആർക്ക്? രാജസിക സ്വഭാവികൾക്ക് ഇഷ്ടം. അത്തരത്തിലുള്ള ഭക്ഷണം നമുക്ക് രോഗങ്ങളും ദുഃഖങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ. കൂടുതൽ എരിവ്, പുളിപ്പ്, കയ്പ്, ഉപ്പ്, പിന്നെ ചൂട്, ഭയങ്കര ചൂടോടെ കഴിക്കാനാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവത്തിലുള്ളവർ. നല്ല ചൂടോടെ ഭക്ഷണം വേണം. ഇപ്പൊ അവര് ചായ ഒക്കെ കുടിക്കുമ്പോ, നമ്മൾ എക്സാമ്പിൾ ചായ പറഞ്ഞാല് എന്താ പറയാ, അത്ര ചൂട്ടോടെ വേണമെന്ന് പറയും ചിലവര്. അത് എന്താണ്? രാജസിക സ്വഭാവത്തിലുള്ളവരാണ് അവര്. അപ്പൊ ഭക്ഷണം നല്ല ചൂടോടെ വേണം, ആറി പോണ അത്ര പോലെ ആവി പറന്നു വരുന്ന ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ. അത്തരത്തിലുള്ളവരാരാണ്? രാജസിക സ്വഭാവത്തിൽ ഉള്ളവരാണ്. ഇവിടെ ഉണ്ടോ? നമ്മളെ ക്ലാസ്സിലുണ്ടോ? ഇനി അടുത്തത് ഇപ്പൊ പിന്നെ മുളകൊക്കെ കടിച്ചു കഴിക്കുന്നവരുണ്ട് അല്ലെ ചിലവര്. അങ്ങനെയുള്ളവരൊക്കെ ഏത് സ്വഭാവം വരുന്നതാണ്? രാജസിക സ്വഭാവത്തിൽ. പിന്നെ അടുത്തത് മൂന്നാമത്തത് തമോ ഗുണം. യാമം പൂതി പരിഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടം എന്താണ്? 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത ഭക്ഷണം, പിന്നെ സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തത്. അതാരും ഇഷ്ടപ്പെടുന്നതാണ്? താമസിക സ്വഭാവത്തിലുള്ളവര്. അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, അതായത് ഇപ്പൊ നമ്മള് എന്താ പറയാ, ചിലവരുണ്ടാവും ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോ ഉണങ്ങി കേടായി വരുന്നുണ്ടാവും. അവരെന്ത് ചെയ്യാൻ? നല്ലത് അവിടെ വെക്കും, ആ കേടായത് മാത്രം എടുത്ത് നോക്കി എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നവര് അല്ലെ. അതായത് താമസിക സ്വഭാവത്തിൽ, അതായത് നമുക്ക് നല്ലത് കഴിക്കാമായിരുന്നു പക്ഷെ നമ്മളത് ചെയ്യുണ്ടാവില്ല, അങ്ങനെ ചെയ്യുന്നവര്. പിന്നെ ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, പിന്നെ തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണം, പിന്നെ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത ഭക്ഷണം. അങ്ങനെ വരുമ്പോ എല്ലാവരും തമോ ഗുണത്തിൽ വരില്ലേ? രാവിലെ തന്നെ ചോറ് വയ്ക്കുന്നവരാണ് എല്ലാവരും. അപ്പൊ എന്തുകൊണ്ടാണ് 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത ഭക്ഷണം എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ കാരണം എന്തായിരിക്കും അവിടെ ഉദ്ദേശിക്കുന്നത്? പഴകിയ ഭക്ഷണം. 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും പഴകിയ ഭക്ഷണം കഴിക്കുന്നവരാണോ? അപ്പൊ എല്ലാവരും തമോ ഗുണക്കാരാണോ? നമ്മള് സ്കൂളിലൊക്കെ പോകുമ്പോ, ജോലിക്കൊക്കെ പോകുമ്പോ രാവിലെ വെച്ച് തന്നെ കൊണ്ടുപോണ്ടേ? എന്താണ് അവിടെ 3 മണിക്കൂർ മുന്നെന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് എന്തായിരിക്കും വരുന്നത് അവിടെ? അതിന് കാരണം കേട്ടില്ല, എനിക്ക് ക്ലിയർ ആയില്ല. ചിക്കൻ ഐറ്റംസ് ഒക്കെ കഴിക്കും. എന്ത് പറഞ്ഞത്? ചിക്കൻ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അല്ല, 3 മണിക്കൂർ മുന്നെന്ന് പറഞ്ഞ, എനിക്ക് പ്രഭു പറഞ്ഞത് ഇപ്പോഴും ഫുള്ള് മനസ്സിലായില്ല. ആദ്യത്തെ വേർഡ് എനിക്ക് ക്ലിയർ ആവുന്നില്ലായിരുന്നു. മാതാജി മാംസാഹാരാണ് ഉദ്ദേശിച്ചത്. മാംസാഹാരങ്ങളാണോ? അല്ല മാംസാഹാരങ്ങൾ വരുന്നില്ലല്ലോ ഇതില്. പാകം ചെയ്തത് താമസിച്ച് കഴിക്കുന്നതുകൊണ്ട് അതാണോ ഉദ്ദേശിക്കണേ? 3 മണിക്കൂർ മുന്നേ പാകം ചെയ്യാന്ന് പറഞ്ഞാല് നമ്മള് ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിട്ടാ? ആരോഗ്യത്തിന് ഊർജം കിട്ടാൻ വേണ്ടിട്ടല്ലേ? ഭക്ഷണം കഴിക്കുമ്പോൾ ഊർജം കിട്ടും, നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. 3 മണിക്കൂർ ഒരു ഭക്ഷണം പാകം ചെയ്ത് 3 മണിക്കൂറിനുള്ളിലാണ് നമുക്ക് ആ ഊർജം നമുക്ക് കിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ സമയം മാറുന്തോറും എന്താണ്? നമ്മള് വയറ് നിറയുന്നല്ലാതെ അതിന് നമുക്കൊന്നും കിട്ടാനില്ല, ഗുണമില്ല. അപ്പൊ അതെന്തായി മാറും? നമുക്ക് അതുകൊണ്ട് ഗുണം കിട്ടുന്നില്ലല്ലോ. നമ്മള് സാത്വിക ഗുണത്തിൽ എന്താ പറഞ്ഞത്? ശരീരത്തിന് ഗുണം കിട്ടുന്ന ഭക്ഷണം അല്ലെ. അപ്പൊ ഇവിടെ എന്തായിട്ട് മാറും? ആ കഴിക്കുന്ന ഭക്ഷണം നമ്മളെ വയറ് നിറയുന്നു മാത്രമല്ല, അതിന് നമുക്ക് എന്ത് കിട്ടുന്നില്ല, യാതൊരു ഫലവും കിട്ടില്ല അവിടെ. അപ്പൊ അത് എന്തായി? താമസികമായിട്ടുള്ളതായിട്ട് മാറി. ക്ലിയർ ആയി എല്ലാവർക്കും? അപ്പൊ അത് സാധാരണ നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കുമ്പോ അതിന്റെ ഒരു എക്സാക്ട് നമുക്ക് അതിന്റെ ഒരു ഊർജം കിട്ടാനായിട്ട് ആ ഭക്ഷണം നമ്മൾ 3 മണിക്കൂറിനുള്ളിൽ കഴിച്ചിരിക്കണം.
നോർത്ത് ഇന്ത്യൻസിനെ നമുക്ക് കണ്ടാൽ അറിയുന്നവർക്ക് അറിയാം, നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളവർക്ക് അറിയാൻ പറ്റും. അവര് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവരാ കഴിക്കണമെങ്കിൽ കുറച്ച് സമയം മുന്നാണ് അവർ രാവിലെ ഉണ്ടാക്കി വെക്കില്ല അവര്. അപ്പൊ നമ്മള് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്നത്, നമ്മളെ ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾ അത് കഴിക്കുമ്പോ അതിന് നമുക്ക് കിട്ടേണ്ട ഒരു കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് ആ ഊർജം നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വയറ് നിറയുന്നു മാത്രമേ ഉള്ളൂ, അവിടെ എന്ത് കിട്ടുന്നില്ല, ഗുണം കിട്ടുന്നില്ല, ഭക്ഷണത്തിന്റെ കിട്ടുന്നില്ല. ഗുണം കിട്ടുന്നില്ല. അപ്പൊ നമ്മള് സാത്വികത്തില് നമ്മൾ പറഞ്ഞ പോയിന്റ് അതാണ് അല്ലെ. സാത്വികത്തിൽ എന്താ പറഞ്ഞത്, നമുക്ക് ആരോഗ്യം നൽകുന്നതും സന്തുഷ്ടി നൽകുന്നതാണ് സാത്വികം എന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടെ നമുക്ക് എന്ത് കിട്ടുന്നത്, ഊർജവും ബലവും സന്തോഷവും ആരോഗ്യം കിട്ടാൻ പോണില്ല അവിടെ. അതാണ് അവിടെ. അതുകൊണ്ട് ആ ഭക്ഷണം എന്തായിട്ട് മാറും, ആയിട്ട് മാറും. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ 3 തരത്തില് ഉള്ളവരുടെ ഭക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞു. സാത്വികവും രാജസികവും താമസികവും. എന്തൊക്കെ പറഞ്ഞത് ഇപ്പൊ? ആരോഗ്യം നൽകുന്നതും ദീർഘായുസ് നിലനിൽക്കുന്ന ദീർഘായുസ് നിലനിർത്തുന്നത് തന്നെ ശുദ്ധീകരിക്കുകയും ബലം നൽകുകയും രാജ്യസഭായുടെ ഭക്ഷണം കയ്പ്, പുളി, ചൂട്, എരിവ്, കരണ്ടിരിക്കുന്ന ഭക്ഷണം. 3 മണിക്കൂർ മുൻപ് ഉണ്ടാക്കിയ ഭക്ഷണം ഉച്ചിഷ്ടം, ഭക്ഷണം, സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും. ഓക്കെ, അപ്പൊ മനസ്സിലായല്ലത്? 3 മനസ്സിലായല്ലോ? ഭക്ഷണ രീതി മനസ്സിലായല്ലോ 3 പേരുടെ? മനസ്സിലായി. ഇനി നമുക്ക് അടുത്തേക്ക് പോകാം. അടുത്തത് യജ്ഞം. ഇനി 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ഭക്ഷണത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഇനി യജ്ഞത്തെ കുറിച്ച് പറയാണ്. അഫലാകാംക്ഷി യജ്ഞോ വിധി ദിഷ്ടോയ ഇച്യത്തെ യഷ്ടവ്യമേവേതി മനഃ സമാധായാസ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. ഫസ്റ്റ് സാത്വികമായ യജ്ഞം എന്ന് പറഞ്ഞ എന്താണ്? യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ, നമ്മളവിടെ ഫലം ഉദ്ദേശിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം. നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നു, പക്ഷെ നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നില്ല, നമ്മള് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള യജ്ഞം. അതായത് നമുക്കൊരു ഉദാഹരണം നമുക്ക് പറയാം. നമ്മൾ അമ്പലത്തിൽ പോകാണ് രാവിലെ. നമ്മൾ അമ്പലത്തിൽ പോകുന്നത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ വന്ദിക്കാനും ഭഗവാനെ സമർപ്പിക്കാൻ, പൂക്കൾ സമർപ്പിക്കാൻ, ഭഗവാന് നിവേദ്യം സമർപ്പിക്കാനാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ അതിന് നമ്മൾ വേറൊരു ലിസ്റ്റ് ആയിട്ടല്ല നമ്മൾ പോകുന്നത്. അതിനാണെങ്കിൽ അത് സാത്വികമാണ്. ക്ലിയർ ആയി ഞാൻ പറഞ്ഞത്? നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകാണ്. അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട് പോണത് എന്താണ്? ഭഗവാനെ കാണാനായിട്ട്, ഭഗവാനെ വന്ദിക്കാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാന് പൂക്കള് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. നമുക്ക് വേറെ അവിടെ ഒരു ഉദ്ദേശവും ഇല്ല, നമുക്ക് വേറെ ഒന്നുമില്ല, നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല, നമുക്ക് ഭഗവാനെ ദർശിക്കണം എന്ന് മാത്രമേ ഉള്ളൂ നമ്മള്. അതെല്ലാം നമ്മള് ഭൗതികമായ എന്തെങ്കിലും ആഗ്രഹങ്ങളും വെച്ചാണ് നമ്മൾ ഡെയിലി പോണത്. നമുക്കിപ്പോ എന്താണ്, സാമ്പത്തികമായിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ വേണം, അല്ലെങ്കിൽ എന്റെ മക്കളെ കാര്യങ്ങൾ അങ്ങനെ വേണം, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങൾ തീരണം, അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ട് നമ്മളിൽ. അതുകൊണ്ട് നമ്മൾ ഡെയിലി ഓർമ്മിപ്പിക്കാൻ പോണാണെങ്കിൽ അതെന്തല്ല? സാത്വികമായിട്ടുള്ളതല്ല. അല്ല, നമ്മൾ ഭഗവാനെ ദർശിക്കാൻ വേണ്ടി പോകാണ്, നമുക്ക് അവിടെ വേറെ ഒന്നുമില്ല, ഭഗവാന് പൂക്കൾ സമർപ്പിക്കുന്നു, ഭഗവാൻ എന്തെങ്കിലും നമ്മൾ വേറെ നിവേദിക്കാനായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നു, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വേറെ ഒന്നുമില്ല. എന്താ ചെയ്യുന്നത്? ഫലങ്ങളൊന്നും ആഗ്രഹിക്കാതെ നമ്മൾ ഡെയിലി ഭഗവാനെ ദർശനം എടുക്കുകയാണെങ്കിൽ അത് സാത്വികത്തിൽ വരും. ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്? സാത്വികം. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. രാജസികം. അഭിസന്ധായ തു ഫലം തം പാർത്ഥാമപി ചൈവ യത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസികമെന്ന് പറയുന്നു. അല്ലയോ ഭാരതശ്രേഷ്ഠ? എന്ത് പറയുന്നത്? ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി, ഭൗതികമായ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ മുന്നില് ഭയങ്കര ഞാൻ എന്തോ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മൾ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് മൃഗരാജാവ് ചെയ്തത് ഓർമ്മയില്ലേ? പശുവിനെ ദാനം കൊടുത്തത് പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അല്ലെ? ഓർമ്മയുണ്ടല്ലോ അല്ലെ? നമ്മൾ പറഞ്ഞത്
അത് ഏതില് വരും? രാജസികമായിട്ടുള്ള യജ്ഞത്തിൽ വരും. ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള നമ്മുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട്, അതായത് മറ്റുള്ളവരുടെ മുന്നില് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പോണത് തന്നെ. എന്നും ഞാൻ എന്താണ് അമ്പലത്തിൽ പോകുന്നുണ്ട്, ഞാൻ ഭയങ്കര ഭക്തിയാണെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ അതെന്താണ്? സാത്വികമല്ല, രാജസികമാണ്. അപ്പൊ അങ്ങനെയുള്ള യജ്ഞമാണ് എന്ത്? രാജസിക യജ്ഞം എന്ന് പറയുന്നത്. മനസ്സിലായോ രാജസികം? മനസ്സിലായോ മാതാജി? മാതാജി, ഞങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നിന്നിട്ട് ഒരു കാര്യം പറയാം. ഹരേഷ്ണ മാതാജി, ക്ലാസിന്റെ സമയം പോകും. നമ്മള് ലാസ്റ്റ് പറയാട്ടോ, ഓർമ്മിപ്പിച്ചാ മതി ഒന്ന് തന്നെ. വിദ്ധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യപ്പെടുന്ന, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള യജ്ഞം. ഇപ്പൊ മൂന്നാമത്തത് തമോ ഗുണപ്രകാരമുള്ള യജ്ഞം. എങ്ങനെയാണ്? വേദത്തിൽ പറയുന്ന അനുസരിക്കുന്നില്ല, വേദവിധികൾ അനുസരിക്കുന്നില്ല, പ്രസാദം വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം ചെയ്യുന്നില്ല, പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ല, പിന്നെ വിശ്വാസവും ഇല്ല. അങ്ങനെ ചെയ്യപ്പെടുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണ്. അതായത് നമ്മള് യജ്ഞം ചെയ്യാണ്, നമുക്ക് ഒട്ടും താല്പര്യമില്ല. ഇപ്പൊ വീട്ടില് വേറെ ഇപ്പൊ അമ്മയോ ഭാര്യയോ അല്ലെങ്കിൽ ആരോ ഭർത്താവോ ആരെങ്കിലും നിർബന്ധിച്ചിട്ട് നമ്മൾ അത് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. നമുക്ക് വിശ്വാസം ഇല്ല, മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം നമ്മളത് ചെയ്യാണ്, അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്യാണ്. അപ്പൊ ചെയ്യുമ്പോ വിധിപ്രകാരം ചെയ്യണം നമുക്കൊരു നിർബന്ധവും ഇല്ലല്ലോ, അവര് പറഞ്ഞത് കൊണ്ട് നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് പ്രസാദം ഒന്നും നമുക്ക് ആർക്കും കൊടുക്കാനും താല്പര്യമില്ല അതൊന്നും ചെയ്യാനായിട്ട്. നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് എന്ത് ചെയ്തിരിക്കണം? പ്രസാദം വിതരണം ചെയ്തിരിക്കണം. പ്രസാദത്തിനെല്ലാം ദുഃഖങ്ങൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എത്രയോ പേർക്ക് പ്രസാദം കൊടുക്കാൻ സാധിക്കും അത്രയും നമ്മൾ കൊടുക്കണം. പ്രസാദം എപ്പോഴും വിതരണം ചെയ്യണം, അതും നമ്മൾ ചെയ്യണില്ല. പിന്നെ മന്ത്രോച്ചാരണവും നടത്തുന്നില്ല, പിന്നെ അത് കൂടാണ്ട് പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ല, പിന്നെ നമുക്ക് വിശ്വാസവും ഇല്ല ഓൾറെഡി. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണെന്ന് പറയാം. അപ്പൊ തമോ ഗുണത്തിലുള്ള യജ്ഞത്തെ, അപ്പൊ 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് നമ്മൾ കണ്ടു. സാത്വികമായ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? സാത്വികമായ യജ്ഞങ്ങളിലെ ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം അനുഷ്ഠിക്കുന്ന യജ്ഞം, ബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം. ഭൗതികമായ എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയും ഗർവ് കാട്ടാനായും താമസികം എന്താ പറഞ്ഞത്? വേദവിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ താമസികമായിട്ടുള്ള. അപ്പൊ 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറയാണ്. ദേവ പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാച ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക അല്ലെങ്കിൽ ആദരിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയുന്നു. അപ്പൊ തപസ് എന്ന് പറഞ്ഞാൽ 3 തരത്തിൽ തപസ് ഉണ്ട്. ശാരീരികം, മാനസികം, വാക്മയം. അപ്പൊ 3 തരം തപസ്: ശാരീരികം, മാനസികം, വാക്മയ തപസ്. ശാരീരിക തപസ്, മാനസിക തപസ്, വാക്മയ തപസ്. 3 തരം തപസ്സുകള്: ശാരീരിക തപസ്, മാനസിക തപസ്, വാക്മയ തപസ്. അതിൽ ഫസ്റ്റത്തെ ശാരീരിക തപസ് എന്ന് പറഞ്ഞാൽ ഭഗവാനെ, ബ്രാഹ്മണന്മാര്, ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള് അല്ലെങ്കിൽ സമൂഹത്തില് അങ്ങനത്തെ ഉന്നത വ്യക്തികൾ, അങ്ങനെയുള്ളവരെ ആരാധിക്കുക അല്ലെങ്കിൽ ആദരിക്കുക. പിന്നെ നമ്മുടെ ദേഹശുദ്ധി, ലാളിത്യം, പെരുമാറ്റത്തിൽ നമുക്ക് ലാളിത്യം ഉണ്ടാകുക, ബ്രഹ്മചര്യം പാലിക്കുക, അഹിംസ. ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. ഇതൊക്കെ ശാരീരിക തപസ്സാണ്. നമ്മള് എല്ലാവരോടും ലാളിത്യത്തോടുകൂടി പെരുമാറുക, പിന്നെ അതുപോലെ തന്നെ എല്ലാവരെയും ബഹുമാനിക്കുക, ദേഹശുദ്ധി ഉണ്ടാകുക, പിന്നെ ബ്രഹ്മചര്യം പാലിക്കുക, അഹിംസ. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. ഇനി അടുത്തത് വാക്മയ തപസ്. അനുദ്യോഗകരം വാക്യം സത്യം പ്രിയാഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവ വാക്മയം തപ ഉച്യത്തെ. സത്യവും
അപ്പൊ നമ്മള് സത്യം പറയണം. അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായതായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതാകണം, ഹിതകരമായ സംഭാഷണമായിരിക്കണം. അതും പിന്നെന്താണ്, വേദമന്ത്രോച്ചാരണം, പതിവായിട്ടുള്ള വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതും എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. അപ്പൊ രണ്ടാമത്തത് വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് വെച്ചാല് എന്താണ്? സത്യം. നമ്മൾ എപ്പോഴും എന്ത് പറഞ്ഞിരിക്കണം? സത്യം പറയണം നമ്മള്. അതെങ്ങനെയായിരിക്കണം ആ സത്യം? മറ്റുള്ളവർക്ക് വ്യാകുല ഉണ്ടാക്കുന്നതാകരുത്, കേൾക്കുന്നവർക്ക് അത് പ്രയോജനകരമായതായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. അതായത് മറ്റുള്ളവർക്ക് അതുകൊണ്ട് വ്യാകുലപ്പെടാൻ, ടെൻഷൻ ഉണ്ടാക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. പിന്നെ അതെങ്ങനെയായിരിക്കണം? ഹിതകരമായ കാര്യങ്ങളായിരിക്കണം, ശരിയായ കാര്യങ്ങളായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അങ്ങനത്തെ സബ്ജക്റ്റുകളായിരിക്കണം നമ്മൾ സംസാരിക്കണം. ഒന്നുകിൽ പറയുന്ന വ്യക്തിക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവണം, അതല്ലെങ്കിൽ കേൾക്കുന്ന വ്യക്തിക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാവണം, അതല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വല്ല ഗുണം ഉണ്ടാവണം. അങ്ങനത്തെ കാര്യങ്ങളായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. പിന്നെ പതിവായിട്ടുള്ള വേദമന്ത്രാചരണം എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. ഇവിടെ ഒരു കാര്യം പറയുന്നതാണ്, നമ്മൾ സത്യം പറഞ്ഞിരിക്കണം അല്ലെ. എപ്പോഴും എല്ലാ സമയത്തും നമ്മൾ സത്യം പറയാൻ സാധിക്കുമോ? വാഗ്മയ തപസ് നമുക്ക് എപ്പോഴും അത് പാലിക്കാൻ എങ്ങനെ സാധിക്കാം? ഇവിടെ രണ്ട് കാര്യം ഒരു കോൺട്രാഡിക്റ്റ് ആയിട്ട് നമുക്ക് പറയാം. ഒന്ന്, സത്യമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ സംഭവിക്കുമോ? നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ എപ്പോഴും പറ്റുമോ? പറ്റത്തില്ല. എങ്ങനെ ഒരുപാട് സത്യങ്ങൾ, പ്രിയ സത്യങ്ങൾ ചിലപ്പോൾ പ്രിയ സത്യങ്ങൾ പറയാതിരുന്നിക്കണ്ടേ? അപ്രിയ സത്യങ്ങൾ, അതായത് നമുക്കൊരു ഉദാഹരണം പറയാം. ഒരു ഡോക്ടർ ഒരു രോഗി, ആ രോഗിക്ക് ഒന്നും ഇനി ചെയ്യാനില്ല, ചികിത്സിക്കാനൊന്നുമില്ല, ആ രോഗി ഏത് സമയത്ത് വേണമെങ്കിലും മരണപ്പെടാം. അപ്പൊ ഡോക്ടർ എന്ന് പറയും ഇനി വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ പറയില്ല അങ്ങനെയുള്ള രോഗികളാകുമ്പോ. അപ്പൊ ആ രോഗി ചോദിക്കാൻ എന്റെ അസുഖം മാറിയെന്ന് ചോദിച്ചാൽ ഡോക്ടർ പറയുമോ നിങ്ങൾക്ക് ഇനൊന്നും ചെയ്യാനില്ല, വീട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട്, കാരണം ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല എന്ന് പറയുകയാണെങ്കിൽ, ആ പറയുന്നത് അത് സത്യം പറയുകയാണെങ്കിലും അതെങ്ങനെയാണ്? വാഗ്മയ തപസ് അല്ല അത് അല്ലെ. കാരണം അവിടെ എന്താണ്? അപ്രിയ സത്യമാണ് പറയുന്നത്, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം അല്ലെ. അപ്പൊ നമ്മൾ അവിടെ എന്ത് പറയും? കുഴപ്പമൊന്നുമില്ല, വീട്ടിലേക്ക് പോകാന്ന് പറയാ ഡോക്ടർ. അപ്പോഴാണ് അത് എന്താവണത്? വാഗ്മയ തപസ്സാകുന്നത്. അപ്പൊ അത് അപ്രിയ സത്യങ്ങൾ, അതായത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രയാസം ഉണ്ടാക്കുന്ന സത്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? പറയാതിരിക്കണം. അവിടെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? സത്യം നമ്മള് മറച്ചു വെക്കണം. അപ്പൊ അത് വാഗ്മയ തപസ് എന്ന് പറയുമ്പോ അങ്ങനെയും കൂടി അതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ രണ്ടാമത്തത് പറഞ്ഞു നമ്മൾ വാഗ്മയ തപസ്. ഇനി മൂന്നാമത്തത് മാനസിക തപസ്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇത് മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ മാനസിക തപസ് എന്ന് പറയുമ്പോ സംതൃപ്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മുടെ ആരെ സംതൃപ്തിപ്പെടുത്ത? ഭഗവാന്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ അതായത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന അതാണ് നമുക്ക് സംതൃപ്തി ഉണ്ടാക്കുന്നതായിരിക്കണം. സൗമ്യത, മൗനം, ആത്മസംയമനം പാലിക്കണം, സൗമ്യരായിരിക്കണം, മൗനം പാലിക്കണം. അതായത് ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം? നമ്മൾ വാചാലനായിരിക്കണം, അല്ലാത്ത സമയത്ത് നമ്മൾ മൗനം പാലിക്കണം. നമുക്ക് സ്വഭാവശുദ്ധി ഉണ്ടായിരിക്കണം. ഇതൊക്കെ ഏതില് വരും? മാനസിക തപസ്സിൽ വരും. അതായത് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനല്ലാതെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. അപ്പൊ അത് നമുക്ക് എന്തിൽ വരാം? ഈ മാനസിക തപസ്സിൽ വരാം. സംതൃപ്തി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കല്ല, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ സംതൃപ്തി നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ മാനസിക തപസ്സിൽ എന്ന് പറയുമ്പോൾ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെ എന്തിലാണ്? മാനസിക തപസ് എന്ന് പറഞ്ഞാൽ വരും. അപ്പൊ ഇതില് മൂന്ന് തരം തപസ് നമ്മൾ കണ്ടു. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. ശാരീരിക തപസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാന്, ബ്രാഹ്മണന്മാര്, മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ, ആ സമൂഹത്തിലെ ഉന്നത വ്യക്തികളൊക്കെ ആദരിക്കുന്നത്, പിന്നെ എന്താ പറഞ്ഞ ശുചിത്വം, പിന്നെന്താണ് ലാളിത്യം, ശുചിത്വം, പരിശുദ്ധി ഒക്കെ ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ദേഹശുദ്ധി, അഹിംസ, ബ്രഹ്മചര്യം. പിന്നെ അടുത്തത് വാഗ്മയ തപസ്സിൽ നമ്മൾ എന്ത് പറഞ്ഞു? വാഗ്മയ തപസ് സത്യം,
സത്യം പ്രയോജനകരമായിരിക്കണം. കേൾക്കുന്നവർക്ക് വേഗം ഉണരരുത്. വേദമന്ത്ര ഉച്ചാരണം, വേദമന്ത്ര ഉച്ചാരണമായിരിക്കണം. വാഗ്മയ തപസ്സിൽ വരും. ഇനി അടുത്തത് മാനസിക തപസ്സിൽ മൗനം, ആത്മസംയമനം, മാനസിക തപസ്സിൽ വരും. ഈ മൂന്ന് തരത്തിലുള്ള തപസ് നമ്മൾ കണ്ടു. ഇനി അടുത്തതിൽ എന്താ ഭഗവാൻ പറയണത്? ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നടേ അഫലാകാംക്ഷിഭിർയുക്തൈ സ്വാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോകുന്നല്ല അത് സാത്വികം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ 3 തപസ് ശാരീരികം, വാഗ്മയം, മാനസികം, ആ 3 തപസ്സും വിശ്വാസത്തോടു കൂടി ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമായിട്ടുള്ള തപസ്സാണെന്ന് പറയാം. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? ഭഗവാന് വേണ്ടി മാത്രം, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, നമ്മൾ ഭൗതികമായ നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രമാണ് നമ്മൾ അത് അനുഷ്ഠിക്കുന്നതെങ്കിൽ അത് സാത്വികമായിട്ടുള്ള തപസ്സാണെന്ന് പറയാം. അല്ലെങ്കിലോ സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയത് ക്രിയതേ തതിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. ഇനി അതല്ല, നമ്മൾ ബഹുമാനം നേടാൻ വേണ്ടിയിട്ട്, ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ്. അതെങ്ങനെയാണ്? ക്ഷണികമാണ്, അനിശ്ചിതമാണ്. ഇപ്പൊ രണ്ടാമത്തത് രാജസിക തപസ് എന്ന് പറഞ്ഞാല് മറ്റുള്ളവരുടെ ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരാധന കിട്ടാൻ വേണ്ടിയിട്ട്, എല്ലാവരും എന്നെ ആരാധിക്കാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് എന്ത്? രാജസികമായ തപസ്. അതായത് മറ്റുള്ളവരെ ആകർഷിക്കാനും ആദരവ് കിട്ടാനും വേണ്ടിയിട്ട് ചിലര് എന്ത് ചെയ്യും? പലതരത്തിലുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോരും. പിന്നെ അതേപോലെ തന്നെ ചിലവർ എന്ത് ചെയ്യും? ആൾ ദൈവങ്ങളെ പോലെയൊക്കെ പറഞ്ഞിട്ട് ആശ്രിതന്മാരെ കൊണ്ട് എന്ത് ചെയ്യിക്കും? നമ്മളെ ആരാധന ചെയ്യിപ്പിക്കും. അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ആ പേരും പറഞ്ഞിട്ട് കുറെ ധനം സമാഹരിക്കാൻ നോക്കുക. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? രാജസിക തപസ്സിൽ വരുന്നതാണ്. അപ്പൊ രാജസിക തപസ് എന്ന് പറഞ്ഞാല് ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഫലങ്ങൾ എപ്പോഴും എങ്ങനെയായിരിക്കും? ക്ഷണികമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും. അപ്പൊ ഇതിന്റെ ഫലങ്ങള് ഒരിക്കലും സ്ഥിരമായിട്ടുള്ളതല്ല, അത് ക്ഷണികമായിട്ടുള്ളതാണ് ഇതിന്റെ ഫലങ്ങൾ എന്ന് പറയാം. ഇനി അടുത്തത് മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യേൽ സാധനാർത്ഥം വാ തത്താമാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരികൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പരികൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ്. അപ്പൊ നമ്മുടെ മൂഢബുദ്ധി മൂലം നമ്മൾ എന്താ ചിന്തിക്കുന്നത്? നമുക്ക് സ്വയം പീഡനം അനുഭവിക്കാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ, അല്ലെങ്കിൽ അവരെ പരികൽപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് തമോ ഗുണത്തിലുള്ള തപസ്. തമോ ഗുണത്തിലുള്ള തപസ്സിന് ഉദാഹരണം നമുക്ക് ഹിരണ്യകശിപു ഉണ്ടല്ലോ. ഹിരണ്യകശിപൊക്കെ എന്താണ്? വരം നേടുന്നത്. അല്ലെ? അവരെന്തിനാണ് ആ വരം നേടുന്നത്? ദേവന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന തപസ്സും കഠിനവ്രതങ്ങളിലൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ അത് എന്തിലാണ്? തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയാം. അതായത് അതിന്റെ ലക്ഷ്യം എന്താണ്? അവർക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, മറ്റുള്ളവരെ നശിപ്പിക്കാനാണ് അവര് ഇത്തരത്തിലുള്ള തപസ്സുകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള തപസ് നമ്മൾ കണ്ടു. 3 തരത്തിലുള്ള തപസ്സും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ, നമ്മൾ ഭൗതികമായ ലാഭമൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന്റെ സന്തോഷിപ്പിക്കാൻ നടത്തുകയാണെങ്കിൽ അത് സാത്വികമാണ്. പിന്നെ രാജസികം എന്ന് പറഞ്ഞത് എങ്ങനെയാണ് പറഞ്ഞത്? ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് നമ്മൾ ചെയ്യപ്പെടുകയാണെങ്കിൽ അത് രാജസികമാണ്, അത് ക്ഷണികമാണെന്ന് പറഞ്ഞു. ഇനി തമോ ഗുണത്തിലാണെങ്കിലോ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ, അവരെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ തമോ ഗുണം. അപ്പൊ 3 തരത്തിലുള്ള തപസ് കണ്ടു. ഇപ്പൊ നമ്മൾ ഭക്ഷണം പറഞ്ഞു, യജ്ഞം പറഞ്ഞു, തപസ് പറഞ്ഞു, അല്ലെ? 3 തരത്തിലുള്ള തപസ്സും പറഞ്ഞു. ഇനി അടുത്തത് ദാനം.
ദാനത്തെ കുറിച്ച് പറയാണ്. ദാതവ്യാമിതി യദ്ദാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമായിട്ടുള്ള ദാനം. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്തവ്യ ബോധത്തോടെ, പ്രതിഫലം ആഗ്രഹിക്കാതെ, ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുക. അങ്ങനെയുള്ള ദാനമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മള് കർത്തവ്യ ബോധത്തോടെ ആയിരിക്കണം നമ്മൾ ദാനം കൊടുക്കേണ്ടത്. കർത്തവ്യ ബോധത്തോടെ. ഒരു ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മമാണ് എന്ത്? ദാനം കൊടുക്കാന്നുള്ളത്. അതായത് എന്താ പറയാ, സന്യാസിമാർക്ക് അല്ലെങ്കിൽ ബ്രാഹ്മണന്മാര്, പിന്നെ അല്ലെങ്കിൽ ആരാണ് പറയാ, വൈഷ്ണവര് അല്ലെ, അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ദാനം കൊടുത്തിരിക്കണം അവർക്കൊക്കെ. കാരണം നമ്മള് എന്ത് ചെയ്യണം? നമ്മൾ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു, അതിന്റെ ഒരു ശതമാനം നമ്മൾ ആർക്ക് കൊടുക്കേണ്ടതാണ്? ഇവർക്ക് കൊടുക്കേണ്ടതാണ്. അപ്പൊ അതാണ് കർത്തവ്യ ബോധത്തോടെ, പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പുണ്യ സ്ഥലങ്ങളിൽ വെച്ചോ, പിന്നെ അതുപോലെ അമ്പലങ്ങളിൽ വെച്ച് ഒക്കെ കൊടുക്കുന്ന ദാനം എന്താണ്? സാത്വികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. ഒരു വൈഷ്ണവന് കൊടുക്കുക, ബ്രാഹ്മണന് കൊടുക്കുക, ഇതൊക്കെ എന്താണ്? ശരിയായി അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണ്. ഇതൊക്കെ സാത്വികമായിട്ടുള്ള ദാനമാണെന്ന് പറയും. ഇപ്പൊ നമ്മള് അമ്പലത്തിന്റെ മുന്നില് ഒരു കാര്യം ചോദിക്കുകയാണ്. ഒരു അമ്പലത്തിന്റെ മുന്നിൽ നമ്മള് അമ്പലത്തിൽ പോകാണ്. അപ്പൊ അമ്പലത്തിന്റെ മുന്നിൽ ഒരാള് നമ്മളെ അടുത്ത് വന്നിട്ട് വിശക്കുന്നു എന്ന് പറയാണ്. നമുക്ക് ഭയങ്കര വിശക്കുന്നു, അപ്പൊ നമുക്ക് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് പൈസ എടുത്ത് കൊടുക്കും. പൈസ കൊടുത്തു. അയാൾ ആ പൈസ കൊണ്ടുപോയിട്ട് കള്ള് കുടിക്കാനായിട്ട് പൈസ ഉപയോഗിക്കുക, മദ്യം മേടിക്കാനായിട്ട്. അത് സാത്വികമായ ദാനമാണോ അല്ലയോ? അമ്പലത്തിന്റെ മുന്നിലാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ടല്ല? അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കണം. വിശക്കുന്നതിന് ഭക്ഷണം കൊടുക്കാൻ നമ്മളത് അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് ചെയ്തു. നമുക്കറിയില്ലല്ലോ അയാൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പൊ നമ്മൾ കൊടുത്തത് സാത്വികമായിട്ട് ചിന്തിച്ചിട്ടല്ലേ നമ്മളത് കൊടുത്തത്? നല്ലത് ചിന്തിച്ചിട്ടല്ലേ കൊടുത്തത്? ഉപയോഗിച്ചിട്ടല്ലേ? പക്ഷെ അദ്ദേഹം അത് ദുരുപയോഗം ചെയ്തു. അതെ. അപ്പൊ എന്താണ് അവിടെ? നമ്മൾ ആ ചെയ്ത ദാനം നമ്മൾ ചിന്തിച്ചത് സാത്വികാണെങ്കിലും നമുക്ക് അതിന്റെ ഗുണം കിട്ടുന്ന എവിടേക്കാണ് വരുന്നത്? തമോ ഗുണത്തിലാ പോകുന്നത്. നമുക്ക് അതിന്റെ ഫലം എങ്ങനെയാ വരുന്നത്? അതിന്റെ സാത്വികത്തില് വരില്ല. അത് എവിടേക്ക് പോകും? അത് തമോ ഗുണത്തിലേക്ക് വരും. താമസികമായിട്ട് മാറും അത്. നമ്മൾ പക്ഷെ കരുതി കൂട്ടിയിട്ടല്ല ചെയ്തത്. പക്ഷെ അതിന്റെ ഫലം നമുക്കും കൂടി വരില്ലേ? നമ്മള് ദുർഗരാജാവിന്റെ കഥ പറഞ്ഞ പോലെ ശാപം കിട്ടില്ലേ ദുർഗരാജാവിന്? അറിയാണ്ട് ചെയ്ത് പ്രവർത്തിക്കും. ദാനം കൊടുത്തു, അല്ലേ? അപ്പൊ അതേപോലെ തന്നെയാണ് സംഭവിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് വിശക്കുന്നു എന്ന് പറഞ്ഞ ഭക്ഷണം മേടിച്ചു കൊടുക്കുക, വസ്ത്രം ഇല്ലെങ്കിൽ വസ്ത്രം മേടിച്ചു കൊടുക്കുക. പക്ഷെ നമ്മൾ എന്ത് കൊടുക്കരുത് ഒരിക്കലും? പൈസ കൊടുക്കരുത് ഒരിക്കലും. നമ്മൾ അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം നമ്മൾ ദാനം കൊടുക്കണം. നമുക്ക് ഒരിക്കലും എന്ത് കാണിക്കാൻ പാടില്ല? അവിടെ നമ്മൾ ഈ ദയവ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. നമ്മള് അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം എപ്പോഴും ദാനം കൊടുക്കേണ്ടത്. അപ്പൊ അറിയാതെ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന ഒരു ഉപകാരത്തിന് നമുക്ക് ഗുണം കിട്ടില്ലെന്നാണോ? അത് ലാസ്റ്റ് വരുന്നുണ്ട് മാതാജി, നമുക്ക് പറയാം കേട്ടോ. ലാസ്റ്റ് വരുന്നുണ്ട് ഇതില്. അപ്പൊ പിന്നത്തത് എന്താ പറഞ്ഞത്? രാജസിക അല്ലെ. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേച്ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസികമാണ്. അപ്പൊ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെ നൽകുന്ന ദാനം എന്താണ്? രാജസികമായിട്ടുള്ള ദാനം. അപ്പൊ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാണ്. നമ്മൾ ഇപ്പൊ അവർക്ക് ദാനം കൊടുക്കുന്നത് നാളെ നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. അല്ലെങ്കിൽ തിരിച്ച് നമ്മൾ പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നു. ഇത് നമുക്ക് പൂർണ്ണ സമ്മതമില്ല, നമ്മളോട് ആരെങ്കിലും നിർബന്ധിക്കുന്നത് കൊണ്ട് നമ്മൾ അത് കൊടുക്കാണ്. അങ്ങനെയുള്ള ദാനം എന്താണ്? രാജസികമാണ്. നമ്മൾ പേര് കിട്ടാൻ വേണ്ടിയിട്ട്, പ്രശസ്തിയൊക്കെ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ദാനം രാജസികമായിട്ടുള്ള ദാനമാണ്. അദേശകാലയത്താനാം പാത്രേ പിശ്ച ദീയതേ അസത്കൃതം അവജ്ഞാതം തത്താമാ സമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും
ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസമാണ്. അപ്പോൾ ഇവിടെ 2 കാര്യം പറഞ്ഞു. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് നൽകുന്ന ദാനം. ഒന്നാമത്തത് ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുന്നു, ശുദ്ധമല്ലാത്ത സ്ഥലത്ത് കൊടുക്കുന്നു, അർഹതയില്ലാത്ത വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ആ കൊടുക്കുന്നത് നമ്മള് എന്താ ചെയ്തത്? നമ്മള് ആ വ്യക്തിക്ക് ശരിക്കും നമ്മൾ അർഹതയില്ലാത്ത വ്യക്തിയായിരുന്നു അല്ലെ, ആ വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്ന ദാനം ഒന്ന്. രണ്ടാമത്തത് ആദരം കൂടാതെ അവജ്ഞയോടെയോ നൽകപ്പെടുന്ന ദാനം. ആദരം കൂടാതെ അവജ്ഞയോടെയോ നൽകപ്പെടുന്ന ദാനം എന്ന് പറഞ്ഞാല് ശരിക്കും നമ്മൾ ദാനം കൊടുക്കേണ്ടത് ആർക്കാണെന്ന് പറഞ്ഞു? ആർക്കാ ദാനം കൊടുക്കേണ്ടത്? അർഹിക്കുന്നവർക്ക്. അർഹിക്കുന്നവർക്ക്. അതിന് നമ്മൾ പറഞ്ഞു ബ്രാഹ്മണന്മാര്, വൈഷ്ണവര്, അല്ലെ നമ്മൾ പറഞ്ഞില്ലേ, അങ്ങനത്തെ ഉള്ളവർക്കാണ് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ദാനം കൊടുക്കുമ്പോ ആദരം കൂടാതെ കൊടുക്കുക, അവജ്ഞയോടെ കൊടുക്കാന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മള് വല്ല പൈസയൊക്കെ എറിഞ്ഞു കൊടുക്കാന്ന് വിചാരിക്കും. നമ്മൾ ദാനം കൊടുക്കണം, പക്ഷെ അവർക്ക് നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യാതെ നമ്മൾ അതിങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നൊക്കെ പറയില്ലേ വേണച്ചാല്, അങ്ങനെയൊക്കെ ചെയ്യാതെ നമ്മൾ അവരെ ഒരു തരത്തിലും ആദരം ചെയ്യുന്നില്ല. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അതും എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു വൈഷ്ണവന് ദാനം കൊടുക്കുക അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന് ദാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാത്വികമാവണം. പക്ഷെ ആ കൊടുക്കുന്ന നമ്മൾ എങ്ങനെയാണ്? ആ വ്യക്തിയെ ഒട്ടും ബഹുമാനിക്കാതാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അത് താമസികമായിട്ട് മാറും. പിന്നെ മുകളിൽ നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു അർഹതയില്ലാത്ത വ്യക്തി നമ്മൾ കൊടുക്കുന്നു, അതും എന്താണ്? താമസികമാണ്. അപ്പൊ രണ്ട് തരത്തിൽ പറയുന്നുണ്ട് ഇവിടെ. ഒന്ന് അർഹതയില്ലാത്ത വ്യക്തിക്ക് കൊടുക്കുന്ന ദാനവും പിന്നെ അർഹതയുള്ള വ്യക്തിയെ ആദരിക്കാതെ കൊടുക്കുന്ന ദാനവും എന്താണ്? രണ്ടും താമസികമാണ്. അപ്പൊ 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഫസ്റ്റ് എന്താണ് പറഞ്ഞത്? കർത്തവ്യ ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത് സ്വാത്വികമായ ദാനം. ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നത് രാജസികമായിട്ടുള്ള ദാനം. പിന്നെ മൂന്നാമത്തത് അർഹതയില്ലാത്തവർക്ക് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹമായവർക്ക് കൊടുക്കുന്ന ദാനം. ആദരം കൂടാതെ അവജ്ഞയോടെ നൽകുന്നത് താമസം. അപ്പൊ നമ്മളിപ്പോ ദാനത്തെ കുറിച്ചും പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മള് ഭക്ഷണം കണ്ടു, യജ്ഞം പറഞ്ഞു, ദാനം പറഞ്ഞു, തപസ് പറഞ്ഞു അല്ലെ. എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഇനി നമ്മളോട് എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ സംശയം നിൽക്കും അല്ലെ, മാതാജി ചോദിച്ച പോലെ തന്നെ. അപ്പൊ നമ്മൾ അത് ചെയ്തു കഴിഞ്ഞാലോ എന്താണ് സംഭവിക്കുക? ഓം തത് സാദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീവിധ സ്മൃതഃ ബ്രഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുരഃ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽ പരമമായ നിരപേക്ഷ തത്വം, അതായത് പരമാത്മാവിനെ ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത് സത് എന്ന് പറയുന്നത്. ഓം തത് സത് എന്ന് പറയുന്നത് പ്രതീകാത്മകളായ ഈ വാക്കുകൾ അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ വേദങ്ങൾ ഉച്ചരിക്കുമ്പോഴും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും ബ്രാഹ്മണൻ എന്ത് ചെയ്തു പോന്നു? ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോകുന്നതാണെന്ത്? യജ്ഞാനുഷ്ഠാനങ്ങളിലും എല്ലാത്തിലും നമ്മൾ എന്താണ്? ഓം തത് സത്, ഓം പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. എല്ലാത്തിലും ഓം ഉണ്ട് അല്ലെ. ഓം പറഞ്ഞിട്ടാണ് ഓം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ അതെന്തിനാണ്? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഉരുവിട്ടു പോണത്. അപ്പൊ ഓം തത് സത് എന്ന് പറഞ്ഞ ഈ 3 വാക്കുകൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് പറഞ്ഞിട്ട് കൊടുക്കണം? ഓം തത് സത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ്? നമ്മൾ അറിയാതെ നമുക്ക് എന്തെങ്കിലും പിഴവുകളോ തെറ്റുകളോ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അത് ഇല്ലാതാകും. അത് ഭഗവാൻ ഏറ്റെടുക്കണം. ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി ഇല്ലാതാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഓം തത് സത് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മളത് കൊടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് എന്തില്ല? നമ്മളത് ഭഗവാന് സമർപ്പിച്ചു. അത് ഭഗവാന് സമർപ്പിക്കുന്നതായിട്ട് കൊടുക്കണം നമ്മൾ എപ്പോഴും. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും ഓം തത് സത് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്, ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്ന 3 വാക്കുകളാണ് ഇത് ഓം തത് സത് എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താ പറഞ്ഞത്? തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാന തപാക്രിയഃ പ്രവർത്തന്തെ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച്
യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞം, ദാനം, തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്ന എല്ലാ അതീന്ദ്രിയവാദികളും എന്ത് ചെയ്യും? ഭഗവാനെ, ആ പരമപുരുഷനായ ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടി എപ്പോഴും ഓം എന്ന വാക്കുകളോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാം ആരംഭിക്കുമ്പോൾ അതിന്റെ മുന്നിൽ എന്തുണ്ടായിരിക്കും? ഓം ഉണ്ടായിരിക്കും. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് അനുഷ്ഠിക്കുന്ന വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞ തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികള് ഭഗവാനെ, പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് എപ്പോഴും ഏത് വാക്കോടാണ് എല്ലാം ആരംഭിക്കുന്നത്? ഓം എന്ന വാക്കോട് കൂടി. അപ്പൊ നമ്മൾ എന്ത് ആരംഭിക്കുമ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, യജ്ഞം ചെയ്യുമ്പോഴും ഇപ്പൊ ഈ യജ്ഞങ്ങള്, ദാനം, തപസ്, ഹോമങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓം ഓം എന്ന് പറഞ്ഞിട്ടല്ല എല്ലാം ചെയ്യണത്. എന്തിനാണ് ചെയ്യുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, പരമപുരുഷനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാത്തിന്റെ മുന്നിൽ നമ്മൾ എന്ത് പറയണത്? ഓം എന്ന വാക്കോട് കൂടി ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാതും ഓം വെച്ചിട്ട് തുടങ്ങുന്നത് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് എല്ലാതും ചെയ്യുന്നത് എന്ന് നമുക്കവിടെ മനസ്സിലാക്കാം. ആദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിക്കുന്നത് കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള ഈ യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എന്താണ്? നമ്മളെ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തി, ആത്മീയ ലോകത്തിലേക്ക് പോകാന്നുള്ളതാണ് ഉദ്ദേശം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാത്തിനും ഫലം ആഗ്രഹിക്കാതെ നമ്മൾ എന്ത് വേണം? തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മള് ചെയ്യാനായിട്ട്. എന്ത് ചെയ്യുമ്പോഴും തത് ഇതി എന്ന് വെച്ചാൽ, തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും മാർക്ക് സമർപ്പിക്കാണ്, ഭഗവാന് സമർപ്പിക്കാൻ അല്ലെ. ഓം തത് സത്, തത് സത് എന്ന് പറഞ്ഞാൽ അതിന്റെ ഓം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു, ഓം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ നാമത്തിന് തുല്യം ഓം. തത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അതീന്ദ്രിയമാകുന്നു. തത്ത് എന്ന് വെച്ചാല് അതീന്ദ്രിയമാകുന്നു, അതീന്ദ്രിയമായിട്ടുള്ളതാണ് തത്ത് എന്ന് പറഞ്ഞാൽ. സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ടുള്ളത്. അതീന്ദ്രിയമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും ആരാണ്? ഭഗവാൻ. അപ്പൊ ഒന്ന് ഓം ഭഗവാന്റെ നാമത്തിന് തുല്യം, ഭഗവാൻ തന്നെയാണ്. തത്ത് എന്ന് പറഞ്ഞാലും അതീന്ദ്രിയമായിട്ടുള്ളത്, സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടുള്ളത്. ആരാണത്? ഭഗവാൻ. അപ്പൊ ഇതുകൊണ്ട് ഓം തത്സത് എന്ന് ഉരുവിട്ടുകൊണ്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കാണ്? ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തി. അതാണ് നമ്മൾ ഇതിന്റെ ഒക്കെ ഉദ്ദേശം. സദ്ഭാവേ സാധുഭാവേ ച സതിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദ പാർത്ഥ സംയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സതിതി ചോച്യത്തെ കർമ്മശ്ചൈവ തദർത്ഥീയം സതിത്യോ വാഭിധീയത്തെ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ എല്ലാത്തിന്റെ നമ്മുടെ ലക്ഷ്യം എന്താണ്? നിരപേക്ഷ തത്വം. അതായത് നമ്മൾ എന്താ പറയാ? ഭഗവാന്, ആ നിരപേക്ഷനായിട്ടുള്ള ഭഗവാനാണ് എല്ലാത്തിന്റെയും നമ്മുടെ അടിസ്ഥാന ലക്ഷ്യം. എല്ലാത്തിന്റെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ സത് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, എല്ലാത്തിനും നമുക്ക് എന്താ പറയാം? സത് എന്ന് പറയാം. അപ്പൊ എല്ലാം നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതൊക്കെ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നതാണ് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്, ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ട്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യ നോഹ. എന്താ പറഞ്ഞൂടെ? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ
ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനിൽ വിശ്വാസം കൂടാതെ നമ്മൾ ചെയ്യപ്പെടുന്ന യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും അതെന്താണ്? അസത്ത് എന്നറിയപ്പെടും. അത് ക്ഷണികമാണ്. ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഇഹലോകത്തിലും പരലോകത്തിലും എന്ത് കിട്ടില്ല? അത് നിഷ്പ്രയോജനങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മള് ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ എന്ത് ചെയ്താലും അത് അസത്ത് എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനം ഉണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് യാതൊരു പ്രയോജനം നമുക്ക് ഉണ്ടാകാനായിട്ട് പോണില്ല. അതെന്താണത്? അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ ഇവിടെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനായിരുന്നു. നമ്മൾ ഓം ചേർത്തിട്ടാണ് നമ്മൾ പറഞ്ഞില്ലേ, ഓം തത്സത് എല്ലാത്തിന്റെ കൂടെ നമ്മൾ എന്ത് പറയും? ഓം എന്ന് സമർപ്പിച്ചാണ്. ഓം നമ ശിവായ, ഓം നമോ ഭഗവതേ വാസു, എല്ലാത്തിലും ഓം ഉണ്ട്. നമ്മൾ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ എന്തുകൊണ്ട് ഓം ഇല്ല? നമ്മൾ ചൊല്ലുന്ന മഹാമന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രം, അതിൽ ഓം ഇല്ലല്ലോ. ബാക്കി എല്ലാത്തിനും ഓം വരുന്നില്ലേ? അപ്പൊ എന്തുകൊണ്ട് അതിലില്ല? ഓ ഹരേ കൃഷ്ണ എല്ലാവർക്കും ഏത് സമയത്തും ചെല്ലാൻ പറ്റുന്ന മന്ത്രമാണ് ഹരേ കൃഷ്ണ എന്നുള്ളത്. ആ ഓം എന്ന് പറയുന്നത് കൃഷ്ണൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. അതെ, അത് നമ്മൾ 8ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, 11 പറയുന്നത്. അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലെ ഓം അന്തർലീനമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് എന്തുണ്ട്? ഓംകാരം അന്തർലീനമായത് കൊണ്ട് നമുക്ക് അവിടെ പ്രത്യേകിച്ച് എന്ത് പറയേണ്ട ആവശ്യമില്ല? ഓം എന്ന് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അതിൽ നമുക്ക് ഓം ഇല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരിഹരി ബോൽ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ? ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ് ചോദിച്ചത് അർജുനൻ? ശാസ്ത്രവിധികളിൽ നിന്ന് വിമുക്തരായി താങ്കളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത് അല്ലെ? അർജുനൻ ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വിശ്വാസം. വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. എന്താണ്? വിശ്വാസം. ശ്ലോകം 4 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? സാത്വികരായ ജനങ്ങൾ ദേവന്മാരായും തമോ ഗുണപ്രധാനികൾ അതായത് സാത്വികർ ദേവന്മാരെ ആരാധിക്കും, രജോ ഗുണത്തിലുള്ള അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവർ ആരാധിക്കും. ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? അവസ്ഥയിലുള്ളവര്. ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണങ്ങള് എങ്ങനെയാണ്? 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണങ്ങള്. സാത്വികര് എന്നിവ കൂടുതലുള്ളത് ഇത്തരം ഭക്ഷണങ്ങൾ കഴിവിക്കും. താമസികൾ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതുമായ ഭക്ഷണങ്ങൾ. തൊടാൻ കൊള്ളാത്ത ഭക്ഷണം അല്ലെ? അതായത് നമ്മൾ എന്താ പറഞ്ഞത്? സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യം, സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരമായ ഭക്ഷണമാണ് സാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. കയ്പ്, എരിവ്, പുളി, ഉപ്പ്, കൂടുതൽ ചൂട്, എരിവ്, വരൾച്ച ഇങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങൾ രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടും. 3 മണിക്കൂർ മുൻപ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങള് താമസിക സ്വഭാവികള് ഇഷ്ടപ്പെടും. പിന്നെ ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം എങ്ങനെയാണ്? യജ്ഞം സാത്വിക യജ്ഞം യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ വേദവിധിപ്രകാരം കർത്തവ്യബോധത്തോടെ അനുസരിക്കാതെ പ്രസാദം വിതരണം ചെയ്യാതെ മന്ത്രോച്ചാരണം പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൊടുക്കാതെയുള്ള
യജ്ഞം തമോ ഗുണത്തിലുള്ള അല്ലെ. അതായത് സാത്വിക യജ്ഞം ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ചെയ്യുന്നത് സാത്വികം. ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഗർവ് കാട്ടാൻ വേണ്ടി അനുഷ്ഠിക്കുന്നത് രാജസികം. വേദവിധികൾ അനുസരിക്കാതെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ പ്രസാദ വിതരണം ചെയ്യാതെ പിന്നെന്താണ് മന്ത്രോച്ചാരണം ചെയ്യാതെ ചെയ്യുന്ന തരത്തിലുള്ള യജ്ഞം താമസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയാം. ഇനി അടുത്തത് 3 ഗുണത്തിലുള്ളവരുടെ തപസ് അല്ല ദാനം അല്ലെ. ദാനം 3 ഗുണത്തിലുള്ളവരുടെ ദാനം. സാത്വിക ദാനം കർത്തവ്യ ബോധത്തോടെയും പ്രതിഫലിച്ചു കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനം. രാജസിക ദാനം ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകുന്നത്. താമസിക ദാനം ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്ത് ആദരവ് ചെയ്യാതെ ദാനം കൊടുക്കുന്നു. അതെ, അതായത് കർത്തവ്യ പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത് സാത്വികം. ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നത് രാജസികം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് നൽകുന്നതും അർഹതയുള്ള വ്യക്തിയെ ആദരവ് കൂടാതെ കൊടുക്കുന്നത് ദാനം താമസികമായിട്ടുള്ള ദാനം. പിന്നെ വന്നിട്ട് ഓരോ ഗുണത്തിലുള്ളവരുടെയും തപസ്. തപസ് എങ്ങനെയാണ് തപസ്? ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ള തപസ്. ഓം എന്ന വാക്ക് വേണം. ചെയ്യുന്നത് മനുഷ്യത്വമാണ്. തമോഗുണം മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ച് അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യുന്നത്. പ്രയോജനപ്പെടണം കേൾക്കുന്നത്. അതായത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ്സാണ് എന്ത്? സാത്വികമായിട്ടുള്ള തപസ്. ഈ ശാരീരികമായിട്ടും വാഗ്മയമായിട്ടും മാനസികമായിട്ടുള്ള തപസ് ചെയ്യുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ, നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ അത് സാത്വികം. ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണെങ്കിൽ അത് രാജസികം. പിന്നെ അതുപോലെ തന്നെ മൂഢബുദ്ധി മൂലം പീഡനം അനുഭവിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി അവരെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് താമസികമായിട്ടുള്ള തപസ് എന്ന് പറയാം. 3 തരം തപസ്സുകൾ ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ തുടങ്ങിയ ഉന്നതർ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ്സെന്ന് പറയുന്നു. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയമായ തപസ്. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽപ്പെടുന്നു. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഭഗവാനെ ആരാധിക്കുക, ബ്രാഹ്മണന്മാര്, ആചാര്യന്മാര്, മാതാപിതാക്കൾ ഇവരൊക്കെ ആദരിക്കുക. പിന്നെ ലാളിത്യം, ദേഹശുദ്ധി, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്? ശാരീരിക തപസ്സിൽ വരും. രണ്ടാമത്തത് മാനസിക തപസ്. മാനസിക തപസ്സില് സംതൃപ്തി, സൗമ്യത, മൗനം വരും. മാനസിക തപസ്സിൽ വരും. മൂന്നാമത്തെ വാഗ്മയ തപസ്. വാഗ്മയ തപസ്സില് സത്യവും പ്രയോജനകരമായ ഉണ്ടാക്കാത്തതായിരിക്കണം. പിന്നെന്താണ്? ഹിതകരമായ സംഭാഷണമായിരിക്കണം. നമ്മൾ പറയുന്ന കാര്യം ഒന്നുകിൽ പറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ കേൾക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് അങ്ങനെ എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അതൊക്കെ എന്തിൽ വരുന്നതാണ്? പിന്നെ മന്ത്രോച്ചാരണം, ഇതൊക്കെ വാഗ്മയ തപസ്സില് വരുന്നതാണ്. അപ്പൊ അതാണ് 3 തരം തപസ്സുകള്. ഇനി ഓം തത്സത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പരമമായ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. പരമമായ നിരപക്ഷത തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകൾ, പരമസത്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് ഓം തത്സത് എന്ന് പറഞ്ഞ. ഓം എന്ന് വെച്ചാല് ഭഗവാന്റെ നാമം, ഭഗവാന്റെ നാമത്തിന് തുല്യം. തത്ത് എന്ന് പറഞ്ഞ അതീന്ദ്രിയം, സത്ത് എന്ന് പറഞ്ഞാല് ശാശ്വതം, അതാണ് ഭഗവാൻ. ഇതാണ് ഓം തത്സത് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ പറയുന്നത് എന്തിനാണ്? നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണത്. എന്തെങ്കിലും നമ്മളിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞോ അറിയാതെ നമ്മൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭഗവാനെ സമർപ്പിക്കുന്നതോട് കൂടി അതെന്താവും? അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. 28ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്?
ജനിതങ്ങളായ അത്തരം ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനമാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങള് വിശ്വാസമില്ലാതെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ യജ്ഞവും ദാനവും തപസ്സും ചെയ്യുന്ന വിശ്വാസമില്ലെങ്കിൽ അത് അസത്ത് എന്ന് പറയും. എന്ത് ചെയ്താലും അതുകൊണ്ട് ഈ ലോകത്തിലും പരലോകത്തിലും എവിടെ നമുക്ക് ഒരു പ്രയോജനം ഉണ്ടാവില്ല. നമ്മൾ എന്ത് ചെയ്തിട്ടും